Assalamualaikum warahmatullahi wabarakatuh. Bismillahirrahmanirrahim. Nahmaduhu wa nasta'inuhu wa nu'minu bihi wa natawakkalu alayhi. Wa na'udhu billahi min shururi anfusina wa min sayyiati a'malina. Man yahdillahu fala mudilla lahu wa man yudlil fala hadiya lahu. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم واتل ما أوحي إليك من الكتاب وأقم الصلاة സ്നേഹം കൊണ്ടും ആഖിറത്തിൽ നമ്മുടെ ദറജകൾ ഉയർത്താൻ വേണ്ടിയും അല്ലാഹു സുബ്ഹാനഹു വ തആല നിരന്തരം നമ്മെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ സഹാബത്ത് നേരിട്ട പരീക്ഷണങ്ങൾ ഹദീസിന്റെ കിതാബുകളിലും ചരിത്രങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹയാത്തുള്ള കാലത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരല്പസമയം ഉപയോഗിച്ചുകൊണ്ട് അല്ലാഹു തആലയോട് ദുആ ചെയ്താൽ ആ ദുആ കൊണ്ട് സകല പരീക്ഷണങ്ങളും ഇല്ലാതാക്കാനും മാറ്റാനും സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചെറിയൊരു പ്രാർത്ഥന കൊണ്ട് ലോകത്തെ ശാന്തിയും സമാധാനവും ഉണ്ടാക്കാൻ സാധിക്കും. എന്നിട്ട് പോലും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് 80-ലധികം യുദ്ധങ്ങൾ നടന്നതായിട്ട് ചരിത്രം നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ പ്രയാസപ്പെട്ടുകൊണ്ട് ആ സമരങ്ങളിൽ ലേക്ക് പോവുകയും വിശപ്പ് സഹിക്കുകയും കഷ്ടപ്പാട് സഹിക്കുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വളരെ പ്രയാസങ്ങൾ ഉണ്ടാവുകയും ദുഃഖങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്തു. ബദറും ഉഹദും ഖന്ദഖ് പോലെയുള്ള സമരങ്ങളുടെ ചരിത്രം നമുക്കറിയാം. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെയധികം പ്രയാസപ്പെട്ട ഒരുപാട് സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്ത് പ്രയാസപ്പെട്ടിട്ടുണ്ട്, കൊല്ലപ്പെട്ടിട്ടുണ്ട്, അവരടിക്കപ്പെട്ടിട്ടുണ്ട്, ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ സമയങ്ങളിലെല്ലാം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനങ്ങളോട് പറഞ്ഞ കാര്യം, ഫബശ്ശിറി സ്വാബിരീൻ, നിങ്ങൾ ക്ഷമിക്കുക, സബ്ർ ചെയ്യുക എന്നുള്ളതാണ്. സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും വളരെയധികം പ്രയാസപ്പെട്ട സമയങ്ങളിൽ നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കഅബ ശരീഫിന്റെ സൈഡിൽ ഇങ്ങനെ വിഷമിച്ചു കൊണ്ടിരിക്കുമ്പോൾ മഹാനായ ഖബ്ബാബ് ബിൻ അർദ് റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് പോവുകയാണ്. ഖബ്ബാബ് റളിയല്ലാഹു അൻഹു വളരെയധികം പ്രയാസങ്ങൾ സഹിച്ച ഒരു സ്വഹാബിയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വിശ്വസിച്ചതിന്റെ പേരിൽ ഒരുപാട് പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അടികളും കൊണ്ടുകൊണ്ട് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഈ ലോകത്ത് ഒരു മുഅ്മിനായി ജീവിക്കാൻ വളരെയധികം പ്രയാസപ്പെട്ടു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് ഖബ്ബാബ് റളിയല്ലാഹു അൻഹു
അദ്ദേഹത്തിന്റെ ഖമീസ് ഉയർത്തിയിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ കാണിച്ചു കൊടുത്തു. ഇസ്ലാമായതിന്റെ പേരിൽ അദ്ദേഹം അനുഭവിച്ച കഷ്ടപ്പാടുകളും പ്രയാസങ്ങളും ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു തങ്ങൾ അദ്ദേഹത്തിന്റെ മുതുകിൽ അദ്ദേഹത്തിന്റെ പുറത്ത് കാണുന്നത് ഒരു മനുഷ്യന്റെ കൈയുടെ മുഷ്ടി പോകുന്നത്ര വലിയ ദ്വാരമാണ് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിന്റെ മുതുകിൽ ശത്രുക്കൾ ആക്രമിച്ചുകൊണ്ടുണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെ നിരന്തരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും സഹിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന കഷ്ടപ്പെടുന്ന ഖബ്ബാബ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അടുക്കൽ ചെന്ന് പറഞ്ഞു, അലാ തദഉ ലനാ യാ റസൂലല്ലാഹ്, അലാ തസ്തൻസിറു ലനാ യാ റസൂലല്ലാഹ്, ഞങ്ങൾ സഹിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും നിങ്ങൾ കാണുന്നില്ല നബിയെ, ഇത്രയെല്ലാം ബുദ്ധിമുട്ടുകൾ ഞങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുമ്പോഴും എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യാത്തത്, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അല്ലാഹു തആലയോട് സഹായം ചോദിക്കാത്തത്? ഖബ്ബാബ് ബിൻ അറത്ത് റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അദ്ദേഹത്തിന്റെ കയ്യിലുള്ള മുറിവുകളും പാടുകളും ഗായങ്ങളും ഒക്കെ കാണിച്ചുകൊണ്ട് പറയുന്ന, യാ റസൂലല്ലാഹ് അലാ തദഉ ലനാ, നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അല്ലാഹു തആലയോട് സഹായം ചോദിക്കുന്നില്ല? സയ്യിദുന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറഞ്ഞു, പ്രിയപ്പെട്ട സ്വഹാബികളെ, ലോകത്തിനു മുമ്പ് വന്നു കഴിഞ്ഞു പോയിട്ടുള്ള സമുദായങ്ങളിൽ നിരവധി അമ്പിയാക്കന്മാരെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. അമ്പിയാക്കന്മാർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ഏറ്റവും അടുത്ത ഖാസായ പ്രൈവേറ്റ് ആളുകളാണ്. ലോകത്തൊരു നബി ഇങ്ങനെ കൈയുയർത്തി പ്രാർത്ഥിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വതആല തള്ളാൻ പറ്റൂല, ആ ദുആ അള്ളാഹു തആല സ്വീകരിക്കാതിരിക്കാൻ പറ്റൂല. അങ്ങനെയുള്ള നിരവധി അമ്പിയാക്കൾ ലോകത്തെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ രണ്ട് ഭാഗമായി പിളർക്കപ്പെട്ടിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് തീയിലേക്ക് വലിച്ചെറിയപ്പെട്ടിട്ടുണ്ട്. ഈസ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ വളരെയധികം നിന്ദിക്കുകയും പ്രയാസപ്പെടുത്തുകയും ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാത്ത വിധത്തിൽ അദ്ദേഹത്തെ വിശപ്പിനിടുകയും ചെയ്തുകൊണ്ട് അദ്ദേഹത്തെ പരീക്ഷിച്ചിട്ടുണ്ട്. മൂസ അലൈഹിസ്സലാത്തുക്കും എന്ന ഷഫീഉനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ദാരിദ്ര്യവും കഷ്ടപ്പാടും നിങ്ങൾക്ക് വന്നാൽ എനിക്ക് പേടിയില്ല, നിങ്ങൾക്ക് പൈസ കിട്ടിയാൽ എനിക്ക് പേടിയാൽ, നിങ്ങൾക്ക് ദുനിയാവിന്റെ സമ്പത്ത് കിട്ടിയാൽ എനിക്ക് പേടിയാൽ, നിങ്ങൾക്ക് ദുനിയാവിൽ സുഖം കിട്ടിയാൽ എനിക്ക് പേടിയാൽ, നിങ്ങൾ അല്ലാഹുവിനെ മറക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. നിങ്ങൾ അല്ലാഹുവിനെ മറക്കുമ്പോൾ അല്ലാഹുവിന്റെ പരീക്ഷണങ്ങൾ ഭൂമി ലോകത്തേക്ക് ഇറങ്ങുന്നു, അത് താങ്ങാൻ നിങ്ങൾക്ക് ഒരിക്കലും സാധ്യമല്ല. ആയിഷ ബിബി റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാ, ഒരു നാട്ടിലേക്ക് പ്രയാസമിറങ്ങുമ്പോൾ, ദുഃഖമിറങ്ങുമ്പോൾ, ശിക്ഷ ഇറങ്ങുമ്പോൾ, ആ ശിക്ഷ അനുഭവിക്കുന്നത് ആ നാട്ടിലെ സ്വാലിഹീങ്ങളും അതിൽ പെടുകയില്ലേ? നന്ദി കേട് കാണിക്കുന്ന ഒരു ഒന്ന് രണ്ടാളുകൾ നാട്ടിലുണ്ടാകും, ബാക്കിയെല്ലാം നല്ല നന്ദി ചെയ്യുന്ന പാവങ്ങളായ സ്വാലിഹീങ്ങളായ ആളുകളായിരിക്കും. ഒരു നാട്ടിലെ ഒരു തെമ്മാടിക്ക് വേണ്ടി അള്ളാഹു ഈ ലോകത്തേക്ക് ശിക്ഷ ഇറക്കുമ്പോൾ, അള്ളാഹു ലോകത്തേക്ക് പരീക്ഷണം ഇറക്കുമ്പോൾ, അള്ളാഹു ലോകത്തേക്ക് പ്രയാസങ്ങൾ ഇറക്കുമ്പോൾ, അതിൽ നല്ല ആളുകളും പെട്ടുപോവുകയില്ല നബിയേ എന്ന് ആ മനുഷ്യ ആയിഷ റളിയല്ലാഹു അൻഹ നബി തങ്ങളോട് ചോദിക്കുകയാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, തെറ്റ് ചെയ്ത ആളുകളെ ശിക്ഷിക്കുമ്പോൾ നല്ല ആളുകളും അതിൽ പെട്ടുപോകുന്നു, നല്ല ആളുകൾക്കും അതിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, നല്ല ആളുകളും ആ ശിക്ഷയിൽ അകപ്പെട്ടു പോകുന്നു. അതേസമയം അള്ളാഹു സുബ്ഹാനഹു വ തആല ആഖിറത്തിൽ വെച്ചുകൊണ്ട് അവർക്ക് നല്ല പ്രതിഫലം നൽകുന്നു. അപ്പോൾ നമ്മളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, തിന്മ എവിടെ കണ്ടാലും എതിർക്കണമെന്ന് പറയാനുള്ള കാരണം അതാണ്. ഏത് നാട്ടിൽ തിന്മ കണ്ടാൽ നിങ്ങൾ എതിർക്കണം. നിങ്ങളുടെ വീട്ടിൽ നിന്നാണ് നിങ്ങൾ തുടങ്ങേണ്ടത്. വീട്ടുകാരിൽ എന്തെങ്കിലും തിന്മ കണ്ടാൽ, പുരക്കാര് നിസ്കരിക്കുന്നില്ലെങ്കിൽ അവരെ നിങ്ങൾ നിസ്കരിപ്പിക്കണം. വീട്ടുകാര് വിശുദ്ധ ഖുർആൻ ഓതുന്നില്ലെങ്കിൽ അവരെ നിങ്ങൾ ഖുർആൻ ഓതിക്കണം. വീട്ടിൽ നല്ല നല്ല നടപടികളും ക്രമങ്ങളും ഇല്ലെങ്കിൽ നിങ്ങളത് നാട്ടിൽ വീട്ടിൽ ഉണ്ടാക്കണം. കാരണം നമുക്കറിയാം,
നമുക്ക് സമ്പൂർണമായ അധികാരമുള്ള സ്ഥലം നമ്മുടെ വീടുകളാണ്. വീടിന്റെ പുറത്ത് നമുക്ക് സമ്പൂർണമായ അധികാരങ്ങളില്ല. നമ്മൾ ചെലവ് കൊടുക്കുന്ന ഭാര്യയും നമ്മൾ ചെലവ് കൊടുക്കുന്ന മക്കളും അവർ ഏകദേശം നമ്മൾ പറയുന്നത് പോലെ കേൾക്കും. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായി നബിയായ ഉടനെ, പ്രവാചകനായിട്ട് നുബുവത്ത് കിട്ടിയ ഉടനെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായിട്ട് ദഅവത്ത് തുടങ്ങിയത് സ്വന്തം വീട്ടിലാണ്, സ്വന്തം കുടുംബത്തിന്റെ ഇടയിലാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹയോടും ഖദീജ റളിയല്ലാഹു അൻഹയോടും അതേപോലെ തന്നെ തന്റെ വീട്ടുകാരോടും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നബിയായിട്ട് ചാർജ് എടുത്ത ഉടനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ, എന്റെ പ്രിയപ്പെട്ട മകൾ ഫാത്തിമ, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ അള്ളാഹുവിന്റെ നബിയായിട്ട് ചാർജ് എടുത്തിരിക്കുന്നു. ഞാൻ ഇന്ന് മുതൽ അള്ളാഹുവിന്റെ പ്രവാചകനാണ്. ലോകത്തെ മുഴുവനും നന്നാക്കുക എന്നുള്ളതാണ് എന്റെ ദൗത്യം. അതുകൊണ്ട് യാ ഫാത്തിമത്തു, ആഖിറത്തിന്റെ കാര്യത്തിൽ എനിക്കൊരിക്കലും നിന്റെ ജവാബ്ദാരി ഏറ്റെടുക്കാൻ സാധ്യമല്ല. വീട്ടുകാരോട് പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിച്ചാലല്ലാതെ ഒരിക്കലും നിങ്ങളുടെ ഉത്തരവാദിത്വം എനിക്ക് ആഖിറത്തിൽ ഏറ്റെടുക്കാൻ സാധ്യമല്ല. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരോടും വീട്ടുകാരോടും കുടുംബക്കാരോടും എല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വിളിച്ചു പറഞ്ഞു, നിങ്ങൾ ഞാൻ പറയുന്ന കാര്യങ്ങൾ അംഗീകരിക്കുകയും അല്ലാഹു സുബ്ഹാനഹു വതആലയെ അനുസരിച്ച് ജീവിക്കുകയും ചെയ്താലല്ലാതെ ഞാൻ നിങ്ങളുടെ കുടുംബമാണെന്ന് പറഞ്ഞിട്ട്, ഫാത്തിമ റളിയല്ലാഹുവിന്റെ വാപ്പയാണെന്ന് പറഞ്ഞിട്ട്, ഖദീജ റളിയല്ലാഹുവിന്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് ആഖിറത്തിൽ നിങ്ങളുടെ ജവാബ്ദാരി ഏറ്റെടുക്കാൻ എനിക്ക് സാധ്യമല്ലെന്ന് ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വഫാത്തായിട്ട് 6 മാസം കഴിയുമ്പോൾ ഖദീജ ഫാത്തിമ റളിയല്ലാഹുവിന്റെ വഫാത്തായി പോയി. അങ്ങനെ ഫാത്തിമ റളിയല്ലാഹുവിന്റെ ജനാസ പള്ളിയിലേക്ക് കൊണ്ടുവന്നു. ജന്നത്തുൽ ബഖീഇൽ മറവ് ചെയ്യാൻ വേണ്ടി രാത്രി സമയത്ത് ഫാത്തിമ ബീബി റളിയല്ലാഹു അൻഹയുടെ ജനാസ കൊണ്ടുവന്നപ്പോൾ ആ ജനാസയ്ക്ക് വേണ്ടി ഖബർ കുഴിച്ചിട്ട് ആ ഖബറിന്റെ ഉള്ളിലേക്ക് ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ മയ്യിത്ത് ഇറക്കുന്നതിന് മുമ്പ് ഖബറിന്റെ അടുക്കൽ പോയിട്ട് അബൂദറുൽ ഗിഫാരി എന്ന സ്വഹാബി പറയുകയാണ്, യാ ഖബറു അതദരീ മനല്ലദീ ജീനാ ബിഹാ ഇലൈക്, ഓ ഖബറേ, ഓ ജന്നത്തുൽ ബഖീഅ എന്ന് പറയുന്ന ഖബർസ്ഥാനമേ, നിരവധി ആളുകളെ ഈ ഖബർസ്ഥാനിൽ മറപ്പെട്ടിട്ടുണ്ട്, ദഫൻ ചെയ്തിട്ടുണ്ട്, നിരവധി ആളുകളെ ഈ ഖബറിൽ കുഴിച്ചു മൂടിയിട്ടുണ്ട്. ഇന്ന് ഞങ്ങൾ കൊണ്ടുവരുന്ന മയ്യിത്താരുടേതാണെന്നറിയുമോ? അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹു ചെന്നിട്ട് ഖബറിനോട് സംസാരിക്കുകയാണ്, ഇന്നത്തെ ദിവസം ഞങ്ങൾ കൊണ്ടുവന്ന മയ്യിത്താരുടേതാണെന്നറിയുമോ? ഇത് ഫാത്തിമ റളിയല്ലാഹു അൻഹുവിന്റെ അൻഹയുടെ മയ്യിത്താണ്, പ്രിയപ്പെട്ട ഭാര്യയുടെ മയ്യിത്താണ്, സ്വർഗത്തിലെ മുഴുവൻ യുവാക്കളുടെയും രാജാക്കളാണെന്ന് റസൂലുള്ള വിശേഷിപ്പിച്ച ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമയുടെ ഉമ്മയുടെ മയ്യിത്താണ്. ഇതൊരു സാധാരണ മനുഷ്യന്റെ മയ്യിത്തല്ല, ഇതൊരു സാധാരണ സ്ത്രീയുടെ മയ്യിത്തല്ല, ഇതൊരു സാധാരണ പെണ്ണിന്റെ മയ്യിത്തല്ല. അതുകൊണ്ട് ഖബറേ, ബാക്കിയുള്ള ജനങ്ങളോട് കാണിക്കുന്ന അക്രമങ്ങളൊന്നും, ഒരു ഖബറിലേക്ക് മയ്യിത്തിനെ കൊണ്ടുപോയിട്ടാൽ ആ ഖബർ ആ മയ്യിത്തുമായിട്ടൊന്ന് പ്രസ് ചെയ്യുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി ആ സമയത്ത് ആ മയ്യിത്തിന്റെ രണ്ട് ഭാഗത്തുള്ള വാരിയല്ലുകളും പരസ്പരം കോർക്കുകയും അത് പൊടിയാവുകയും മയ്യിത്ത് നന്നായിട്ട് വേദനിക്കുകയും ചെയ്യുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇങ്ങനെയുള്ളൊരു പ്രവർത്തനം നീ ഈ മയ്യത്തിനോട് ചെയ്യാൻ പാടില്ല. കാരണം ഈ മയ്യത്ത് ഇത് ബിന്തു റസൂലില്ലാഹി, ഇത് നബി തങ്ങളുടെ ഭാര്യ മകളുടെ മയ്യത്താൻ, അലി ബിൻ അബീ ത്വാലിബ് തങ്ങളുടെ ഭാര്യയുടെ മയ്യത്താൻ. അബൂദർ റളിയല്ലാഹു അൻഹു ഖബറിനോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോ ഖബറിന്റെ ഉള്ളിൽ നിന്നൊരു ശബ്ദം കേട്ടു, യാ അബാദർ ലൈസ ഹാദാ ബൈതു ഹസബിൻ വലാ നസബ്. അബൂദറേ, ഇതൊരിക്കലും തറവാടിത്തം സംസാരിക്കുന്ന വീടല്ല, ഇതൊരിക്കലും പ്രൗഢി പറയുന്ന വീടല്ല,
ആരുടെ മകളാണോ ആരുടെ ഭാര്യയാണെന്നോ ആരുടെ മക്കളാണെന്നോ നോക്കി രക്ഷ ശിക്ഷകൾ നൽകുന്ന വീടല്ല. ലാ യൻജു മിന്നി അഹദൻ ഇല്ലാ മൻ സലഹ അമലുഹു വഖലസ നഫ്സുഹു വസലിമ ഖൽബുഹു. ആരുടെ ഹൃദയമാണ് പരിശുദ്ധമായ ഹൃദയമായിട്ട് ഇവിടെ വരുന്നത്? ആരാണ് സ്വാലിഹായ അമലുകളായിട്ട് ഇങ്ങോട്ട് വരുന്നത്? ആരാണ് ഏറ്റവും നല്ല ആത്മാവുമായിട്ട് ഇങ്ങോട്ട് വരുന്നത്? അവർക്കല്ലാതെ എന്റെ അടുക്കൽ യാതൊരു രക്ഷയുമില്ലെന്ന് അബൂദർ ഖിഫാരിയോട് ഖബർ സംസാരിച്ചു എന്ന് പറയുമ്പോൾ മുഹമ്മദുർ റസൂലുള്ളാഹി തന്റെ കുടുംബത്തെ വിളിച്ചുകൊണ്ട് പറയുകയാണ്, ആഖിറത്തിന്റെ കാര്യത്തിൽ ഒരിക്കലും നിങ്ങൾ അമൽ ചെയ്യാത്ത പക്ഷം ഞാൻ നിങ്ങളുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയില്ല. ഷഫാഅത്തിന്റെ അധികാരമുണ്ട്, പാവങ്ങളെ രക്ഷപ്പെടുത്താനുള്ള അധികാരമുണ്ട്, നരകത്തിൽ നിന്ന് നിരവധി ആളുകളെ കൊണ്ടുപോയിട്ട് സ്വർഗത്തിലേക്ക് ഇടാനുള്ള അധികാരമുണ്ട്. അതൊക്കെ എപ്പോഴാണ്? അള്ളാഹുവിന്റെ നിയമം അംഗീകരിച്ചവർക്ക് മാത്രമാണ്, അള്ളാഹു താര പറഞ്ഞതുപോലെ കേട്ടിട്ട് നടന്ന ആളുകളെ മാത്രമാണ്, അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാനൂണുകൾക്ക് റൂൾസുകൾ പാലിച്ച ആൾക്ക് മാത്രമാണ്. അല്ലാത്ത ആളുടെ ഉത്തരവാദിത്വം എനിക്ക് ഏറ്റെടുക്കാൻ സാധിക്കുകയില്ലെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമുക്കറിയാം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരിക്കലും ഈ ലോകത്ത് പൊറുക്കാത്തൊരു കാര്യമാണ് നന്ദികേട്. ഒരിക്കലും അല്ലാഹു തആല പൊറുക്കാത്ത കാര്യമാണ് അല്ലാഹുവിന്റെ നിഅമത്തുകളെ ഓർത്തുകൊണ്ട് അതിന്റെ ശുക്ര ചെയ്തുകൊണ്ടിരിക്കണം. അല്ലാഹു ചെയ്ത നിഅമത്തുകളെ ഓർത്തുകൊണ്ടിരിക്കണം, പറഞ്ഞുകൊണ്ടിരിക്കണം. ഇദാ ദകറഹു ശകറഹു ഇദാ നസിയഹു കഫറഹു. അല്ലാഹു ചെയ്ത നിഅമത്തുകൾ ഇങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുമ്പോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് അല്ലാഹുവിനവൻ ചെയ്യുന്ന നന്ദിയാണ് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. പണമുള്ള മനുഷ്യനവന്റെ പണത്തിന്റെ അലാമത്തുകൾ സൈനുകൾ അതിന്റെ ലക്ഷണങ്ങൾ കാണിക്കണമെന്ന് റസൂലുള്ള പറയുന്നു. അതൊരിക്കലും കിബറാവുകയില്ല. സമ്പത്തുള്ള മനുഷ്യൻ നല്ല വസ്ത്രം ധരിക്കണം, നല്ല ഭക്ഷണം കഴിക്കണം, നല്ല വീടുണ്ടാക്കണം, നല്ല വാഹനങ്ങൾ വാങ്ങണം. അല്ലാഹു ചെയ്ത നിഅമത്തുകൾ അവനിൽ കാണുന്നത് അല്ലാഹുവിന് ഇഷ്ടമാണ് എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അങ്ങനെ നന്ദി ചെയ്യുന്ന ആളുകൾ ഈ ലോകത്ത് കുറയുമ്പോ അല്ലാഹു സുബ്ഹാനഹു വതആല അവരെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. അല്ലാഹുവിന്റെ ശിക്ഷകൾ ഈ ലോകത്തേക്ക് ഇറങ്ങും എന്ന് പറയാൻ പറ്റൂല. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അനുയായികളെ അല്ലാഹു തആല ഭൂമി ലോകത്ത് ശിക്ഷിക്കുകയില്ല. അല്ലാഹു തആല മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ അനുയായികൾക്ക് ശിക്ഷ നൽകുന്നില്ല. മാ കാനല്ലാഹു ലിയുഅദ്ദിബഹും വഅന്ത ഫീഹിം. നിങ്ങൾ ആ സമൂഹത്തിലുള്ള കാലത്തോളം ഒരിക്കലും നമ്മളവരെ ശിക്ഷിക്കുകയില്ലെന്ന് വിശുദ്ധ ഖുർആൻ വാഗ്ദാനം ചെയ്യുകയാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾക്ക് വലിയ പവർ അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്, വലിയ സ്ഥാനമാനം അല്ലാഹു തആല കൊടുത്തിട്ടുണ്ട്. വലിയ അല്ലാഹുമായിട്ട് അടുപ്പമുള്ള ആളുടെ അനുയായികളായതുകൊണ്ട് അല്ലാഹു തആല മുൻകഴിഞ്ഞ ഉമ്മത്തുകളെ ശിക്ഷിച്ചതുപോലെ നമ്മൾ അല്ലാഹു തആല ശിക്ഷിക്കുകയില്ല. ചില അമ്പിയാക്കളുടെ അനുയായികൾ തെറ്റ് ചെയ്താൽ അവരുടെ നെറ്റിയില്ല തെറ്റുകൾ ഇങ്ങനെ കാണാമായിരുന്നു. ലോറിന്റെ നെയിം ബോർഡ് പോലെ അവൻ ചെയ്ത തെറ്റുകൾ അവന്റെ നെറ്റിയിലുണ്ടാകും. കള്ളുകുടിയനായ മനുഷ്യൻ കള്ളു കുടിച്ചിട്ടുണ്ട് എന്ന് അവന്റെ നെറ്റിയിലുണ്ടാകും. അവനിങ്ങനെ പോകുന്ന സമയത്ത് അവനൊരു ദോഷിയാണ് എന്ന് വിളിച്ചു പറയുന്നുണ്ടാകും. ഏതെങ്കിലും ഒരു അടച്ചിട്ട വീടിൽ വീട്ടിന്റെ ഉള്ളിൽ പുരന്റെ ഉള്ളിൽ എന്തെങ്കിലും ഹറാമുകൾ നടന്നാൽ ആ വീടിന്റെ പുറത്ത് അവിടെ നടന്ന ഹറാമിന്റെ കാര്യങ്ങൾ വെളിവാക്കിയിട്ടുള്ള അക്ഷരങ്ങൾ ശിക്ഷയുടെ രൂപത്തിലായിട്ട് അല്ലാഹു തആല കാലഘട്ടത്തിൽ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ അനുയായികൾ അല്ലാഹു തആലക്ക് വളരെ ഇഷ്ടമുള്ള അനുയായികളാണ്. ലമ്മാദ അല്ലാഹു ദാഇനാ ലിതാഅതിഹി ബി അക്റമിർ റസൂലി കുന്ന അക്റമൽ ഉമമി. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹുവിന്റെ അമ്പിയാക്കളിൽ അക്റമുർ റസൂലായപ്പോ അല്ലാഹുവിന്റെ അമ്പിയാക്കളിൽ വളരെ മഹത്വമുള്ള ആദരവുള്ള ആളായപ്പോൾ കുന്നാ അക്റമൽ ഉമമി, നമ്മൾ അല്ലാഹുവിന്റെ ഉമ്മത്തുകളുടെ കൂട്ടത്തിൽ ഏറ്റവും നല്ല ശ്രേഷ്ഠതയുള്ള ഉമ്മത്തായി മാറി. നമ്മുടെ ലീഡർ വലിയ മഹാനായപ്പോൾ അനുയായികളും വലിയ മഹത്വമുള്ളവരായി പോയി. അതുകൊണ്ട് അല്ലാഹു തആല പറയുന്നു, മക്കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅന്ത ഫീഹിം. നാം ഒരിക്കലും നിങ്ങളെ ശിക്ഷിക്കുകയില്ല, അവരെ ശിക്ഷിക്കുകയില്ല. അതുകൊണ്ട് ലോകത്ത് മനുഷ്യൻ തെറ്റ് ചെയ്താൽ, മുഅ്മിനീങ്ങൾ മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ ഉമ്മത്തുകൾ തെറ്റ് ചെയ്താൽ അല്ലാഹു ശിക്ഷകൾ ഇറക്കുന്ന പരിപാടിയില്ല, പരീക്ഷണങ്ങൾ അല്ലാഹു തആല ഇറക്കും.
ബലാഅകൾ അല്ലാഹു തആല ഇറക്കും, ചെയ്യുന്ന തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാനുള്ള വാർണിംഗുകൾ അല്ലാഹു തആല കൊടുക്കും. അതല്ലാതെ ശിക്ഷ നൽകുന്ന പരിപാടി ഇല്ല എന്ന് ഷഫീഉനാ റസൂലുള്ളാഹി, അത് അല്ലാഹുവിന്റെ റസൂലിന് അല്ലാഹു തആല കൊടുത്ത മഹത്വമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തുകൾക്ക് അല്ലാഹു അങ്ങനെ പല മഹത്വങ്ങളും കൊടുത്തിട്ടുണ്ട്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം തൗറാത്തിൽ ഇങ്ങനെ വായിക്കുന്ന സമയത്ത് മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് കാണാൻ സാധിച്ചു, ഒരു നന്മ ചെയ്താൽ, ഒരു നല്ല കാര്യം ചെയ്താൽ 10 കൂലി ലഭിക്കുന്ന ഒരു വിഭാഗം ഇവിടെ വരാനുണ്ട്. ഒരു ഹൈറായ കാര്യത്തിന് 10 കൂലി. ഒരു ഹൈറായ കാര്യം ചെയ്തില്ല വിചാരിച്ചാൽ ഒരു പ്രതിഫലം. ഇനി ഒരു മനുഷ്യന്റെ ഒരു തെറ്റ് ചെയ്താൽ അതിന് 10 ശിക്ഷയില്ല, ഒരൊറ്റ ഒരു ശിക്ഷ. ഒരു മനുഷ്യന്റെ ഒരു തെറ്റ് ചെയ്യാനുള്ള ചെറിയൊരു ഓർമ്മ, ഒരു ഭാവന വന്നുപോയവന്റെ കൽബിൽ അതിന് ശിക്ഷയില്ല. ഇങ്ങനെ ഒരു സമൂഹത്തെ സംബന്ധിച്ച് മൂസാ നബി അലൈഹിസ്സലാം തൗറാത്തിൽ വായിച്ചപ്പോൾ മൂസാ അലൈഹിസ്സലാം അല്ലാഹുവിനോട് ദുആ ചെയ്തു, അല്ലാഹുമ്മജ്അൽഹും ഉമ്മതീ, പഠിച്ചവനെ അത് എന്റെ ഉമ്മത്താക്കണം. എത്ര നല്ല ഉമ്മത്താണ്! ഒരു ഉറുപ്പ്യ സദഖ കൊടുത്താൽ 10 റുപ്യ സദഖ കൊടുത്ത കൂലി, ഒരു റക്അത്ത് നിസ്കരിച്ചാൽ 10 റക്അത്ത് നിസ്കരിച്ച കൂലി, ഒരു സ്വലാത്തിന്റെ മജ്ലിസിന് വന്നാൽ 10 മജ്ലിസിന് വന്ന കൂലിയിൽ അശറത്തു ബി അൽ ഹസനത്തു ബി അശ്രി അംഫാലിഹാ, ഒരു നന്മയ്ക്ക് 10 കൂലി നൽകുന്നൊരു സമൂഹം നല്ലത് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിന് അല്ലാഹു തആല ഒരു കൂലി നൽകും. ഒന്നും ചെയ്തിട്ടുണ്ടാവൂല, ചെയ്യണമെന്ന് വിചാരിച്ചിട്ടേ ഉള്ളൂ. അതിന് അല്ലാഹു തആല നൽകുന്ന കൂലി ഒന്നാണ്, ഒരു ഒരു അമൽ, നല്ല കാര്യം ചെയ്തതിന്റെ കൂലിയാണ്. ഇങ്ങനൊരു നല്ലൊരു സമൂഹത്തെ കണ്ടപ്പോ മൂസാ നബി അലൈഹിസ്സലാം വിചാരിച്ചു, അല്ലാഹുമ്മജ്അൽഹും ഉമ്മത്തി, പടച്ചവനെ എന്റെ ഉമ്മത്ത് നീ അതാക്കണം, എന്റെ ഉമ്മത്തിന് ആ മഹത്വം നീ നൽകണം. ആ സമയത്ത് അല്ലാഹു തആല മൂസാ അലൈഹി സ്ലാമിനോട് പറഞ്ഞു, അത് നിന്റെ ഉമ്മത്തല്ല മൂസാ, അത് നിന്റെ ഉമ്മത്തിന്റെ വിശേഷണങ്ങളല്ല, ആ ഗുണങ്ങൾ ഉള്ള ഉമ്മത്ത് നിന്റെ ഉമ്മത്തല്ല, അത് ഹും ഉമ്മത്തു നബിയി ആഖിരി സമാൻ, ഖിയാമനാളിൽ വരുന്നൊരു നബിയുണ്ട്, അവസാനമായിട്ട് വരുന്നൊരു പ്രവാചകരുണ്ട്, ആ പ്രവാചകന്റെ ഉമ്മത്തുകളാണത്. അപ്പൊ മൂസാ അലൈഹിസ്സലാം അല്ലാഹുവിനോട് ചെയ്ത ദുആ, അല്ലാഹുമ്മജ്അൽനീ മിൻ ഉമ്മതിഹി, പടച്ചവനെ എനിക്ക് നബുവത്ത് ആവശ്യമില്ല, ഞാൻ നബിയായിട്ട് ജീവിക്കുന്നതിനേക്കാളും ഇഷ്ടപ്പെടുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ഉമ്മത്തായി ജീവിക്കലാ. അപ്പൊ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് ഇതുപോലെയുള്ള നിരവധി മഹത്വങ്ങളും ഖൈറുകളും അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. ഒരുപാട് ശ്രേഷ്ഠതകൾ അല്ലാഹു തആല നൽകിയിട്ടുണ്ട്. സ്വർഗത്തിലേക്ക് ആദ്യമായിട്ട് കടക്കുന്ന ഉമ്മത്തും മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ ഉമ്മത്താണ്. ആഖിറത്തിൽ വെച്ച് വലിയ സ്ഥാനമാനം നൽകപ്പെടുന്ന ഉമ്മത്ത് അതും മുഹമ്മദുർ റസൂലുള്ളാഹിന്റെ ഉമ്മത്തുകളാണ്. ഖബറിൽ വളരെ കുറഞ്ഞ കാലം കിടക്കുന്ന ഉമ്മത്ത് അത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണ്. ഈ ഉമ്മത്തിന് അല്ലാഹു തആല ചെയ്ത ഗുണങ്ങളെ എണ്ണുന്ന കൂട്ടത്തിൽ പറഞ്ഞൊരു ഗുണമാണ്, ഖബറിൽ കുറഞ്ഞ കാലം മാത്രമേ നമുക്ക് കിടക്കേണ്ടി വരുന്നുള്ളൂ. ഖബറിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതാണല്ലോ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ ചരിത്രം നിങ്ങൾ പലപ്പോഴും കേട്ടതാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. നരകത്തെ പറ്റി പറയുമ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാന്റെ പ്രയാസം കുറവാണ്, ഹിസാബിനെ പറ്റി പറയുമ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ ദുഃഖം കുറവാണ്. മഹ്ഷറിൽ ദീർഘകാലം സൂര്യന്റെ ചൂടേറ്റുകൊണ്ട് നിൽക്കുന്നത് കേൾക്കുമ്പോൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിന്റെ ദുഃഖം കുറവാണ്. അതേസമയം ഖബറിനെ പറ്റി പറഞ്ഞാൽ അദ്ദേഹം തേങ്ങി തേങ്ങി കരയുകയാണ്. അദ്ദേഹത്തോട് ചോദിച്ചു, ബാക്കിയുള്ള ശിക്ഷകളെ പറ്റി പറയുമ്പോ നിങ്ങൾക്കൊരു പ്രയാസവുമില്ലല്ലോ, ഖബറിനെ പറ്റി പറയുമ്പോ മാത്രം എന്താണ് നിങ്ങൾക്കുള്ള പ്രയാസം? ഉസ്മാൻ റളിയല്ലാഹു പറഞ്ഞത്, പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ, ആഖിറത്തിന്റെ ഗേറ്റുകളിൽ ഒരു പ്രധാനപ്പെട്ട ഗേറ്റാണ് ഖബർ. അവിടെ രക്ഷപ്പെട്ടാൽ ബാക്കി എല്ലാ സ്ഥലത്തും രക്ഷയാണ്, അതിൽ രക്ഷപ്പെട്ടാൽ ബാക്കിയെല്ലാം തുച്ഛമാ, അല്ലാതിരുന്നാൽ എപ്പോഴും വൻ കഷ്ടമാ. അങ്ങനെ ഖബറിൽ കുറഞ്ഞ കാലം കിടക്കുന്ന ഉമ്മത്ത് എന്നൊരു സവിശേഷത കൂടി.
ഖബറിൽ കുറഞ്ഞ കാലം മാത്രം കിടക്കുക എന്നൊരു മഹത്വം കൂടി മുഹമ്മദ് നബി തങ്ങളുടെ ഉമ്മത്തിന് അല്ലാഹു നൽകിയിട്ടുണ്ട്. ആദം അലൈഹി സ്വലാമിന്റെ കാലത്തുള്ള ആളുകൾ ഇന്നും ഖബറിലുണ്ട്. ഹാബീൽ നിൽക്കുന്ന ഖാബീൽ ഇന്നും ഖബറിലുണ്ട്. മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഉപദ്രവിച്ച ഫിറഔന്റെ ഒരുപാട് ആളുകൾ ഇന്നും ഖബറിലുണ്ട്. ഈസ അലൈഹി സ്വലാമിനെ കൊല്ലാൻ വന്ന ആളുകൾ ഇന്നും ഖബറിലുണ്ട്. സാലിഹ് അലൈഹി സ്വലാമിന്റെ ഒട്ടകത്തറുത്ത ഖുദാർ ഇന്ന് ഖബറിലുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഒരു ഖബറിൽ ഇങ്ങനെ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതേസമയം ആഖിർ സമാനിലുള്ള നമ്മൾ ഖബറിൽ കിടക്കുന്നത് കുറഞ്ഞ കൊല്ലങ്ങളാണ്. അപ്പോഴതാ ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങ് ഊതാൻ തുടങ്ങും. അങ്ങനെ ഊതിയാ നമ്മളൊക്കെ മഹ്ഷറിലേക്ക് അങ്ങ് പോകും. അതുകൊണ്ട് സഹോദരന്മാരെ, ഇങ്ങനെയുള്ള ഒരുപാട് വിശേഷതകളുള്ള അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് അല്ലാഹു തആല ഈ ലോകത്ത് ശിക്ഷ കൊടുക്കുന്നില്ല, അദാബ് അല്ലാഹു ഇറക്കുന്നില്ല. അല്ലാഹു ഇറക്കുന്നത് പരീക്ഷണം മാത്രമാണ്. നാം ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും പരീക്ഷണം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബർമ്മയിലെ മുസ്ലിംകൾ തീക്ഷണമായ പരീക്ഷണം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ പല ഭാഗത്തും മുസ്ലിംകൾ പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തൊക്കെ നമുക്ക് ഓർമ്മ വരുന്നത് ഹബ്ബാബിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, മാ യസ്രിഫു ദാലിക അൻ ദീനിഹി, ഇതൊന്നും അവരുടെ ദീനിൽ നിന്നും ഈമാനിൽ നിന്നും ഒരൽപ്പം പോലും അവരെ പിന്തിരിപ്പിച്ചിട്ടില്ല. നമ്മുടെ ഈമാൻ അധികരിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വതആല ഉണ്ടാക്കിയിട്ടുള്ള നിരവധി മാർഗങ്ങളിലെ മാർഗങ്ങളാണ് അല്ലാഹു തആലയുടെ പരീക്ഷണം എന്ന് പറയുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് തന്നെ ലോകത്തൊരു മനുഷ്യൻ അവൻ അല്ലാഹു തആല കൽപ്പിച്ച കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ആഖിറം രക്ഷപ്പെടാനുള്ള വഴികൾ അവൻ ഉപയോഗപ്പെടുത്തണം. നിങ്ങൾ ആലോചിക്കൂ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ എല്ലാ അനുയായികളെയും ഒരുമിച്ച് കൂട്ടിയിട്ട്, മദീനത്തെ സുഫയുടെ അനുയായികളെ മുഴുവനും ഒരുമിച്ച് കൂട്ടിയിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രഭാഷണം നടത്തുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു വഅദ് പറയുകയാണ്. ആ വഅദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഞാൻ ഇന്നലെ രാത്രി ഒരു സ്വപ്നം കണ്ടു. ഇന്നലെ രാത്രി ഞാൻ കണ്ടു, എന്താണ് കണ്ടതെന്നറിയോ? എന്റെ ഉമ്മത്തിൽപ്പെട്ടൊരു ഉമ്മത്ത്, എന്റെ അടിമയിൽപ്പെട്ടൊരടിമ, എന്റെ ഉമ്മത്തിൽപ്പെട്ടൊരു മുസി, ഒരു മനുഷ്യൻ, മുഅ്മിനായ മനുഷ്യൻ, അവന്റെ റൂഹു പിടിക്കാൻ വേണ്ടി അവന്റെ മലക്ക് അവന്റെ അടുക്കലേക്ക് വരുന്നു. ഒരു മനുഷ്യന്റെ റൂഹു പിടിക്കാൻ വേണ്ടി മലക്ക് അവന്റെ അടുക്കലേക്ക് വരുന്നു. മരിക്കാൻ ആർക്കും ഇഷ്ടമില്ലല്ലോ, ദീർഘായുസ്സാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഒരാൾക്കും മരണം ഇഷ്ടമില്ല. രോഗമുള്ള എല്ലാ ആളുകളും ഡോക്ടറിങ് മാറ്റി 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 പിന്നെയും ജീവിക്കാൻ പറ്റുമോ എന്ന് പരീക്ഷിക്കുകയല്ലാതെ മരിക്കാൻ ലോകത്തൊരാൾക്കും താല്പര്യമില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഖൈറായ മനുഷ്യനാരാണ്? ഒരുപാട് കാലം ജീവിക്കുന്നവനും സ്വാലിഹായ അമലുകൾ ചെയ്യുന്നവനുമാണ്. ഖൈറുക്കും അത്വലുക്കും അഅമാറൻ വഅഹ്സനുക്കും അഖ്ലാഖ, നല്ല പരിപാടികൾ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് സൽ സ്വഭാവത്തോടുകൂടി ജീവിച്ചുകൊണ്ട് നിങ്ങൾ കുറെ കാലം 80, 90, 100 കൊല്ലങ്ങൾ ജീവിക്കുക എന്നുള്ളതാണ് അല്ലാഹു സുബ്ഹാനഹു വതആലക്ക് ഏറ്റവും അധികം ഇഷ്ടമുള്ള കാര്യം. പെട്ടെന്ന് മരിക്കൽ അല്ലാഹു തആല ഇഷ്ടമുള്ള കാര്യമല്ല, പക്ഷെ മരിപ്പിക്കുന്നതും ഹയാത്ത് നൽകുന്നതുമൊക്കെ അല്ലാഹുവാണ്. എങ്കിലും നിങ്ങളിൽ ഖൈറായ ആളുകൾ, ദീർഘായുസ് കിട്ടിയ ആളുകളാണെന്ന് ഷഫീഉനാ റസൂലുള്ളാഹി. അങ്ങനെ ഒരു മനുഷ്യന്റെ ആയുസ് അല്ലാഹു തആല നീട്ടുന്നതും ആ മനുഷ്യൻ എപ്പോ മരിക്കണമെന്ന് തീരുമാനിക്കുന്നതും അല്ലാഹുവാണ്. പക്ഷെ നമ്മൾ ചെയ്യുന്ന ചില നല്ല കാര്യങ്ങൾ, ആ നല്ല കാര്യങ്ങളുടെ കാരണം കൊണ്ട് അല്ലാഹു നമ്മുടെ ആയുസ് നീട്ടിത്തരും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നലെ ഞാൻ ഒരു മനുഷ്യനെ കണ്ടു, അതാഹു മലക്കുൽ മൗത്തിൽ ഖബ്ലി റൂഹിഹി, അവന്റെ റൂഹ് പിടിക്കാൻ വേണ്ടി മലക്കുകൾ അവന്റെ മുമ്പിലേക്ക് വരുന്നു. റൂഹ് പിടിക്കാൻ വേണ്ടി മലക്കുൽ മൗത്ത് അവന്റെ ഹദറത്തിലേക്ക് വരുന്നു. ആ സമയത്ത് അവൻ ചെയ്ത മാതാപിതാക്കൾക്ക് വേണ്ടി ചെയ്ത നന്മകൾ അവന്റെ അടുക്കലേക്ക് വരുന്നു. എന്നിട്ട് ആ നന്മകൾ മഹാനായ മലക്കുൽ മൗത്ത് അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവിടെ നിന്ന് മാറ്റുന്നു. ഈ ലോകത്ത് ദീർഘായുസ് കിട്ടാനുള്ള ഏറ്റവും നല്ല പരിപാടി എന്താണെന്നറിയോ? ഏറ്റവും നല്ല പരിപാടി ഏതാണെന്നറിയോ? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ദീർഘായുസ് കിട്ടാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം? അവർ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ,
നമുക്കറിയാം മുസ്ലിമീങ്ങളിൽ കുറവാണെങ്കിലും അല്ലാത്ത ആളുകളിൽ വളരെയധികം നമ്മൾ കാണുന്നത് മാതാപിതാക്കളോട് പുച്ഛമാണ്. മാതാപിതാക്കളെ ഇടങ്ങേറാക്കുക എന്ന് പറഞ്ഞാൽ അവരടിക്കുകയോ ചീത്ത പറയുകയോ ഒന്നുമല്ല, അവർക്കാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കാതിരിക്കുക എന്നുള്ളതും ഇടങ്ങേറാക്കലാണ്. മാതാപിതാക്കൾ രോഗികളാകുമ്പോൾ അവരുടെ രോഗം അത് മാറ്റാതിരിക്കൽ, അതിനുവേണ്ടി ഡോക്ടറെ കാണിക്കാതിരിക്കൽ, ആവശ്യമായ മരുന്ന് കൊടുക്കാതിരിക്കൽ, ഇതെല്ലാം അവർക്ക് ചെയ്യുന്ന ഉപദ്രവങ്ങളാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, റൂഹ് പിടിക്കാൻ വേണ്ടി മലക്ക് വരുന്നതിനെ തടയാൻ ഒരു മനുഷ്യൻ അല്ലാഹു തആല ദീർഘായുസ് കൊടുക്കാൻ ഏറ്റവും അധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് എന്ത്? അവനവന്റെ മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മാതാവിന്റെയും പിതാവിന്റെയും മഹത്വം പറഞ്ഞുകൊണ്ട് ഒരുപാട് പ്രസംഗിച്ചിട്ടുണ്ട്. ഉമ്മ വാപ്പയുടെ മഹത്വം പറഞ്ഞുകൊണ്ട് സംസാരിച്ചിട്ടുണ്ട്. ഒരു ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിൽ പ്രസംഗിക്കുകയാ. ഉമ്മയുടെ മഹത്വം പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുമ്പോ, ഉമ്മാക്ക് ഗുണം ചെയ്തതിന്റെ മഹത്വം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കുമ്പോ, സദസ്സിന്റെ പിൻഭാഗത്തിൽ നിന്ന് ഒരാളിങ്ങനെ പൊട്ടിക്കരയുകയാണ്, തേങ്ങി കരയുകയാണ്. ആ സമയത്ത് പ്രസംഗം നിർത്തിയതിനു ശേഷം മുഹമ്മദുർ റസൂലുള്ളാഹ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയാളെങ്ങി വിളിപ്പിച്ചു. എന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, ആരാണ് ഞാൻ പ്രസംഗിക്കുന്ന സമയത്ത് കരഞ്ഞത്? ഞാനിങ്ങനെ വഴുതു പറയുന്ന സമയത്ത് സദസ്സിന്റെ ബാക്ക് സൈഡിൽ ഒരാളിങ്ങനെ കരയുമായിരുന്നല്ലോ, ആരാൾ എന്തിനാണ് കരഞ്ഞത്? ആ മനുഷ്യനെ കൊണ്ടുവരപ്പെട്ടു. ആ മനുഷ്യനെ കൊണ്ടുവന്നിട്ട് ഇവിടെ എത്തിയിട്ട് അദ്ദേഹത്തോട് റസൂലുള്ള ചോദിച്ചു, മാ അബകാക്, എന്താണ് മോനെ നീ ഇങ്ങനെ പൊട്ടിക്കരയാനുള്ള കാരണം? കരയാൻ പറ്റിയ കാര്യമൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ, ഞാൻ ഒരുപാട് സന്തോഷമുള്ള കാര്യമല്ലേ പറഞ്ഞത്? ആ സമയത്ത് ആ മനുഷ്യൻ റസൂലുള്ളാഹിയോട് ദുഃഖത്തോടെ പറയുകയാണ്, യാ റസൂലുള്ളാ, ഉമ്മയുടെ ധാരാളം മഹത്വങ്ങൾ നിങ്ങൾ ഇന്ന് സംസാരിച്ചു, ഉമ്മക്ക് ചെയ്തു കൊടുക്കുന്ന ഖിദ്മകളെ സംബന്ധിച്ച് നിങ്ങൾ സംസാരിച്ചു, അതേ സമയം തൂഫിയതു ഉമ്മീ മാതതു ഉമ്മീ, ഉമ്മാക്ക് ദീർഘകാലം ഖിദ്മത്ത് ചെയ്യാനുള്ള അവസരങ്ങളൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല, ഉമ്മാക്ക് സേവനം ചെയ്യാനുള്ള അവസരങ്ങൾ എനിക്ക് ലഭിച്ചിട്ടില്ല, അതുകൊണ്ട് ആ ഭാഗ്യം എനിക്കില്ലല്ലോ. ഉമ്മയുടെ ഖിദ്മത്ത് കൊണ്ട് സ്വർഗത്തിലേക്ക് പോകാനും ആഖിറത്തിൽ വലിയ സ്ഥാനം ലഭിക്കാനുമുള്ള മഹത്വങ്ങൾ എന്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടുവല്ലോ, ഇതാണ് എന്നെ കരയിപ്പിച്ച സംഗതി എന്ന് ആ മനുഷ്യൻ പറയുമ്പോ മുഹമ്മദുർ റസൂലുള്ളാഹി അയാളോട് ചോദിക്കുകയാണ്, ഹല്ലക മിൻ ഖാലാ, ഉമ്മ മരിച്ചു എന്നത് ശരിയാണ് മോനെ, നിന്റെ ഉമ്മക്ക് അനുജത്തിമാരുണ്ടോ, ജ്യേഷ്ഠത്തിമാരുണ്ടോ, മൂത്തമ്മയുണ്ടോ, എടാമയുണ്ടോ, ഉമ്മയുടെ ജ്യേഷ്ഠത്തി ഉമ്മയുടെ സഹോദരിമാരുണ്ടോ? ആ മനുഷ്യൻ പറയുന്നു, യാ റസൂലുള്ളാഹ് ഇന്നലി ഖാലാ, എനിക്കൊരു എളാമയുണ്ട് നബിയേ, അല്ലെങ്കിൽ മൂത്തമ്മയുണ്ട് നബിയേ. ഖാലത്ത് എന്ന് പറയുമ്പോ ഉമ്മയുടെ സഹോദരിയാണ്, ജ്യേഷ്ഠത്തിയുമാകാം അനുജത്തിയുമാകാം. ആ സമയത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഫബിർഹാ, നീ അവൾക്ക് ഗുണം ചെയ്യുക. അൽ ഖാലത്തു ബി മൻസിലത്തിൽ ഉമ്മ, നിന്റെ ഉമ്മയുടെ സഹോദരി നിന്റെ ഉമ്മയുടെ സ്ഥാനത്താണെന്ന് ഖാല റസൂലുള്ളാഹി. സഹോദരന്മാരെ, കുടുംബബന്ധം വളരെയധികം അസ്തമിച്ചു പോയൊരു സമാജമാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരുപാട് ബന്ധപ്പെടാനുള്ള വഴികൾ നമ്മുടെ മുമ്പിലുണ്ട്. ഫ്രണ്ട്സ് റിക്വസ്റ്റുകൾ നിരന്തരം നമ്മൾ അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ എല്ലാ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയകളിലും വേണ്ടത്ര ഫ്രണ്ട്സിന് ചേർത്ത് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇഷ്ടംപോലെ ഫ്രണ്ട്സുകൾ നമുക്കുണ്ട്, സുഹൃത്തുക്കൾ നമുക്കുണ്ട്. അതേ സമയം ഒരല്പസമയം ഉമ്മയോട് സംസാരിക്കാൻ നമുക്ക് സമയമില്ല, വാപ്പയോട് സംസാരിക്കാൻ നമുക്ക് സമയമില്ല. വാപ്പ മരണപ്പെട്ടു പോയാൽ വാപ്പയുടെ സഹോദരന്മാരോട് സംസാരിക്കാൻ നമുക്ക് സമയമില്ല. ഉമ്മ മരണപ്പെട്ടു പോയാൽ, അല്ലെങ്കിൽ ഹയാത്തുണ്ടെങ്കിലും, ഉമ്മയുടെ സഹോദരിമാരോട് സംസാരിക്കാൻ സമയമില്ല. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന മിൻ അബരിൽ ബിർരി അന്തസില ഉദ്ദാബീക്, നീ ചെയ്യുന്ന നന്മകളിൽ ഏറ്റവും വലിയ നന്മ നിന്റെ പിതാവിന്റെ കൂട്ടുകാരെ നീ അടുപ്പിക്കലാണ്. നിന്റെ ഉപ്പാന്റെ ഫ്രണ്ട്സിന് നിനക്ക് എത്ര പേർക്ക് പരിചയമുണ്ട്? ഉപ്പയുടെ കൂട്ടുകാരെ എത്ര ആളുകൾക്ക് പരിചയമുണ്ട്? സ്വന്തം പിതാവിന്റെ സുഹൃത്തുക്കളെ ഫ്രണ്ട്സിനോട് നല്ല ബന്ധം പുലർത്തുക,
സ്വന്തം ഉമ്മയുടെ സ്നേഹിതന്മാരെ ബഹുമാനിക്കുക, അവർക്ക് ഗുണം ചെയ്തു കൊടുക്കുക. ഉമ്മയുടെ അഭാവത്തിൽ ഉമ്മയുടെ സഹോദരിമാരോട് ഉമ്മയെപ്പോലെ തന്നെയുള്ള ബന്ധം പുലർത്തുക. വാപ്പ മരണപ്പെട്ടു പോയാൽ വാപ്പയുടെ സഹോദരന്മാരോട് വാപ്പയുടെ സ്ഥാനത്തുള്ള മഹത്വം ബന്ധം പുലർത്തുക. അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇതാണ് കുടുംബ ബന്ധം എന്ന് പറയുന്നത്, ഇതാണ് സിലത്തുർ റഹീം, കുടുംബ ബന്ധം ചേർക്കുക എന്ന് പറയുന്നത് ഇതാണ്. സഹോദരന്മാരെ, ഈ ബന്ധം ഇന്ന് വളരെയധികം കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. പിതാവിന്റെ സഹോദരന്മാരെയും മാതാവിന്റെ സഹോദരിമാരെയും മാതാപിതാക്കളുടെ സഹോദരീ സഹോദരന്മാരെയും പരിചയമില്ലാത്ത മക്കളാണ് ആധുനിക തലമുറയിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഫലം അവരിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റേതാണ്? മാതാപിതാക്കളെ ആക്രമിക്കലാണ്, മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കലാണ്, മാതാപിതാക്കളുടെ ദുആ നമുക്ക് കിട്ടാതിരിക്കലാണ്. ഈ ലോകത്ത് അല്ലാഹു തആല ഒരിക്കലും തള്ളാത്ത ദുആയുണ്ട്, അല്ലാഹു തആല ഒരിക്കലും റിജക്ട് ചെയ്യാത്തൊരു ദുആയുണ്ട്. അത് സ്വന്തം മാതാപിതാക്കളുടെ ദുആയാൽ ദഅവത്തുൽ വാലിദിൽ വലദ് വദഅവത്തുൽ വലദിൽ വാലിദ്, മക്കൾ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ദുആ അല്ലാഹു തആല തട്ടൂല. മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ദുആ അല്ലാഹു തആല തട്ടൂല. അതിന് മാതാപിതാക്കൾ വലിയ ഔലിയാക്കളാകണമെന്നില്ല, മാതാപിതാക്കൾ വലിയ ആലിമീകളാകണമെന്നില്ല, മാതാപിതാക്കൾ സ്വാലിഹീങ്ങളാകണമെന്നില്ല. നിന്റെ ഉമ്മ എത്ര മോശപ്പെട്ട ഉമ്മയാണെങ്കിലും, നിന്റെ വാപ്പ എത്ര മോശപ്പെട്ട വാപ്പയാണെങ്കിലും, ആ ഉമ്മയും വാപ്പയും നിനക്ക് നല്ലതിന് ദുആ ചെയ്താൽ നന്മ ഉണ്ടാകും, ചീത്തയ്ക്ക് വേണ്ടി ദുആ ചെയ്താൽ ചീത്തയുണ്ടാകും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഉമ്മയുടെ പൊരുത്തക്കേട് സമ്പാദിച്ചതിന്റെ പേരിൽ ഷഹാദത്ത് കലിമ പോലും ചൊല്ലാൻ കഴിയാത്ത ഒരു സ്വഹാബിയുടെ ചരിത്രം ഹദീസിന്റെ കിതാബുകളിൽ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പോയിട്ട് പഞ്ചായത്തിയാക്കിട്ട് രാജിയാക്കി മസ്ലഹത്താക്കി ആ മാതാവിനെയും മകനെയും ശരിയാക്കിയതിന്റെ ശേഷം മാത്രമാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ചൊല്ലാൻ അവന് സാധിച്ചത്. ദീർഘായുസ്സിൽ ആഗ്രഹമുള്ള ആളുകളെ സംബന്ധിച്ച് റസൂലുള്ള പറയുന്നു, മലക്കുൽ മൗത്ത് വന്നിട്ട് റൂഹ് പിടിക്കാൻ വരുന്ന സമയത്ത് ഫജാഹോ ബിർറുഹോ ബിവാലിദൈഹി ഫറദ്ദ മലക്കൽ മൗത്ത് മിൻഹോ, ആ മാതാപിതാക്കൾക്ക് അവൻ ചെയ്തു കൊടുത്ത ഗുണം അവനോട് വന്ന് പറയുകയാണ്, അസ്രായിലിനോട് വന്ന് പറയുകയാണ്, ഉമ്മക്കും ഉപ്പക്കും കുറെ ഗുണം ചെയ്ത മകനാണ്, മാതാപിതാക്കൾക്ക് നേട്ടമുണ്ടാക്കിയ മകനാണ്, മാതാപിതാക്കന്മാരെ മനസ്സ് സന്തോഷിപ്പിച്ച മകനാണ്, അതുകൊണ്ട് തന്നെ ആ മനുഷ്യനെ പെട്ടെന്ന് മരിപ്പിക്കാൻ പാടില്ല. അല്ലാഹു നമ്മുടെ മാതാപിതാക്കൾക്ക് ദീർഘായുസ് നൽകുമാറാവട്ടെ. മരിച്ചുപോയ മാതാപിതാക്കൾക്ക് അല്ലാഹു ഖബറിൽ ഉന്നതമായ സ്ഥാനം അല്ലാഹു നൽകുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, റായിത്തു റജുലൻ മിൻ ഉമ്മത്തി ഖദ് ബുസിദ അലൈഹി അദാബുൽ ഖബർ ഫജാഅഹു ഉളൂഉഹു ഫസ്തൻഖദഹു മിൻ അദാബിൽ ഖബർ. ഞാൻ ഇന്നലെ ഒരു മനുഷ്യനെ കണ്ടു, ഖബറിൽ അദ്ദേഹത്തിന് വല്ലാത്ത വിടുക്കം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, ഖബറിൽ അയാൾ പ്രയാസപ്പെട്ടു കൊണ്ടിരിക്കുകയാണ്, ഖബറിലെ പ്രയാസങ്ങൾ സഹിക്കാൻ കഴിയാതെ അയാൾ വിഷമിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഫജാഅഹു ഉളൂഉഹു ഫസ്തൻഖദഹു മിനൽ അദാബ് ശഫീഉനാ റസൂലുള്ളാഹി. ഉദു എടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇബാദത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്താണ് ഉദു ചെയ്യുക എന്നത്. ഉദു ചെയ്യുക എന്ന നിസ്കാരത്തിന്റെ സമയത്തിൽ മാത്രമല്ല, മുഅ്മിനായ മനുഷ്യന് എല്ലാ സമയങ്ങളിലും ഉദു ഉണ്ടായിരിക്കണം. ഉദു വളരെ പവർഫുൾ ആയൊരു ഇബാദത്താണ്, കാര്യമാണ്. ഉദു ഉള്ള മനുഷ്യനോട് ബാക്കിയുള്ള ആളുകൾക്ക് അല്ലാഹു ആദരവിട്ടു കൊടുക്കും. ഉദു ചെയ്തുകൊണ്ട് പോകുന്ന മനുഷ്യനെ കാണുമ്പോ ബാക്കിയുള്ള ആളുകൾക്ക് റെസ്പെക്ട് ഉണ്ടാകും, പേടിയുണ്ടാകും. ഉമർ ബിൻ ഖത്താബിന്റെ ആടലിത്ത കാലത്ത്, ഉമർ ബിൻ ഖത്താബ് ഭരണം നടത്തുന്ന കാലത്ത് റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തിന്റെ പണി എന്താണ്? ഓഫീസിലിരിക്കുന്ന പണിയല്ലല്ലോ, ഓഫീസിൽ നിന്നിട്ട് ആളുകളെ കൊണ്ട് പണി ചെയ്യിപ്പിക്കുന്നതല്ല. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ലോകം മുഴുവനും ചുറ്റുകയാണ്, പ്രജകളുടെ പ്രശ്നം അറിയാൻ വേണ്ടി രാത്രി ആൾ സഞ്ചരിക്കുകയാണ്. വേഷം മാറിയിട്ട് പ്രച്ഛന്ന വേഷനായിട്ട് വേറെ വേറെ വേഷത്തിലായിട്ട് ജനങ്ങളുടെ കഷ്ടപ്പാടറിയാൻ വേണ്ടി അദ്ദേഹം പോവുകയാണ്. ഇതാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ സ്വഭാവം. എങ്ങനെ ഉമർ റളിയല്ലാഹുവിനെ ചുറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം ഒരു വീട്ടിലേക്ക് പോയിട്ട് വീടിന്റെ വാതിൽ മുട്ടി. ആ നാട്ടിലെ പാവപ്പെട്ട ഒരു മനുഷ്യന്റെ വീടാണ്,
ഒരു സാധുവായ ഒരു മനുഷ്യന്റെ വീട് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി അദ്ദേഹത്തിന്റെ വാതിൽ മുട്ടിയതാണ്. ആ സമയത്ത് വാതിൽ തുറക്കുന്നില്ല. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പിന്നെയും മുട്ടി. പുരന്റെ ഉള്ളിൽ ആളുകളുണ്ടെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. വാതിൽ തുറക്കുന്നില്ല. കുറേ കഴിഞ്ഞപ്പോഴാണ് വീട്ടുകാരൻ, പുരന്റെ ആള് വാതിലിങ്ങനെ തുറക്കുന്നു. ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ചോദിച്ചു, ഇത്രയും സമയം ഞാൻ വീട് മുട്ടിയപ്പോ എന്തുകൊണ്ടാണ് നിങ്ങൾ വീട് വാതിൽ തുറക്കാത്തത്? അമീറുൽ മുഅ്മിനീൻ അല്ലേ? അമീറുൽ മുഅ്മിനീൻ എന്ന് പറയുമ്പോൾ ആളുകൾ അനുസരിക്കൽ നിർബന്ധമല്ലേ? ഞാൻ വീട് തുറക്കാൻ പറയുമെന്ന് എന്തുകൊണ്ട് തുറന്നില്ല? ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ മുമ്പിൽ ആ പാവപ്പെട്ട മനുഷ്യൻ പറഞ്ഞു, യാ അമീറുൽ മുഅ്മിനീൻ, നിങ്ങളെ പോലുള്ള അമീറുൽ മുഅ്മിനീൻ ഞങ്ങളുടെ വീട്ടിലേക്ക് വരിക എന്നത് അത് എന്തെങ്കിലും ഒരു സീരിയസ് കേസ് ഉണ്ടെങ്കിലേ വരികയുള്ളൂ. ഞങ്ങളെ ചോദ്യം ചെയ്യാനോ, ഞങ്ങൾ ചെയ്ത വല്ല തെറ്റുകൾ ബോധ്യപ്പെട്ടിട്ട് ശിക്ഷ നൽകാനോ, ഞങ്ങളെ എന്തെങ്കിലും കാര്യത്തിൽ ബദരിക്കാക്കാനോ അല്ലാതെ അമീറുൽ മുഅ്മിനീൻ നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നത് ഭയത്തോടെയാണ് ഞങ്ങൾ കാണുന്നത്. മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് ഞങ്ങൾ കേട്ടിട്ടുണ്ട്. ഭരണാധികാരികളുടെ അടുക്കലേക്ക് പോകുമ്പോൾ വുദൂ ചെയ്തു പോയാൽ ഭരണാധികാരികളുടെ ശർറിൽ നിന്ന് തടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വുദൂ ചെയ്തിട്ട് നിങ്ങൾ ഭരണാധികാരിയുടെ മുമ്പിലേക്ക് പോയാൽ, വുദൂ ചെയ്തിട്ട് നിങ്ങൾ കോർട്ടിലേക്ക് പോയാൽ, വുദൂ ചെയ്തുകൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് പോയാൽ, വുദൂ ചെയ്തുകൊണ്ട് നിങ്ങൾ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ കാണാൻ പോയാൽ അയാൾക്ക് ആ സമയത്ത് നിങ്ങളോടല്ലാഹു ഒരു ഭയം ഇട്ടുകൊടുക്കുമെന്ന് ഷഫീഉന റസൂലുള്ളാഹ് അദ്ദേഹത്തോട് നിങ്ങൾക്ക് നിങ്ങളുടെ ഫൽ സംബന്ധിച്ച് അയാളുടെ മനസ്സിൽ ഒരു ബഹുമാനം ഇട്ടുകൊടുക്കുമെന്ന് ഷഫീഉന റസൂലുള്ളാഹ്. ആ ഹദീസ് ഞങ്ങൾക്ക് ഓർമ്മ വന്നതുകൊണ്ട് അമീറുൽ മുഅ്മിനീൻ നിങ്ങൾ ഞങ്ങളെ അടിക്കുമോ പറയുമോ, നിങ്ങൾ ഞങ്ങളെ ശിക്ഷിക്കുമോ, ഏതെങ്കിലും തരത്തിൽ നിങ്ങൾ ഞങ്ങളെ വേദനിപ്പിക്കുമോ എന്ന് ഭയപ്പെട്ടുകൊണ്ട് ആ ഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞങ്ങൾ ഉദു എടുക്കാൻ പോയതാണ്. ഞങ്ങളിത് ആ ഉദു ചെയ്ത് വന്നതാണ്. അതുകൊണ്ടാണ് സമയം വൈകിയെന്ന് ആ പാവപ്പെട്ട മനുഷ്യൻ ഉമർ ബിൻ ഖത്താബ് തങ്ങളോട് പറഞ്ഞു എന്ന് ഹദീസിന്റെ കിതാബുകൾ നമുക്ക് കാണുമ്പോൾ പ്രിയപ്പെട്ട സഹോദരന്മാരെ ആലോചിക്കണം. ഉദു എന്ന് പറയുന്നത് ഇബാദത്തിൽ നിന്ന് ശ്രേഷ്ഠമായ ഇബാദത്താണ്. ഉറങ്ങുന്ന സമയത്ത് ഉദു, ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്ത് ഉദു, ജനാബത്തുകാരൻ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഉദു, ജനാബത്തുകാരൻ കുളിക്കും മുമ്പ് വെള്ളം കുടിക്കുന്ന സമയത്ത് ഉദു, പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്ന സമയത്ത് ഉദു, ഭരണാധികാരിയെ കാണാൻ പോകുന്ന സമയത്ത് ഉദു, നമ്മൾ ആരെങ്കിലും നമ്മൾ ആക്രമിക്കുമോ എന്ന് ഭയപ്പെടുന്ന സമയത്ത് ഉദു. ഇങ്ങനെ ഒരു മനുഷ്യൻ നിരന്തരം അവന്റെ ജീവിതത്തിൽ ഉദു സൂക്ഷിച്ചാൽ അങ്കദഹൂ മിനൽ അദാബ്, അവനെ എല്ലാ അദാബിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്ന് ഷഫീഉന റസൂലുള്ളാഹി. സഹോദരന്മാരെ, അത്രയും മഹത്വമുള്ള കാര്യമാണ് ഉദു. റസൂലുള്ളാഹി പറയുന്നു, ഖബറിൽ ശിക്ഷ കൊണ്ട് വീർപ്പ് മുട്ടുന്ന പ്രയാസപ്പെടുന്ന മനുഷ്യൻ അവന്റെ ഉദു അവനെ സഹായത്തിന് വന്നു. ഫർദ് നിസ്കാരത്തിന് മാത്രം ഉദു എടുത്തുകൊണ്ട് പിന്നെയും ആ ഉദു കൊണ്ട് കുറേ നിസ്കാരങ്ങൾ തീർക്കുന്ന മനുഷ്യന്മാരുണ്ട്. മഗ്രിബിനെടുത്ത ഉദു കൊണ്ട് ഇശ്റാഖ് അതേ നിസ്കാരം, ദുഹർ നിസ്കാരത്തിനെടുത്ത ഉദു കൊണ്ട് അസറിനതേ അതേ നിസ്കാരം. ഉദു ഉള്ള മനുഷ്യനാണെങ്കിൽ പോലും അടുത്ത നിസ്കാരത്തിന്റെ ഉദു പുതുക്കൽ സുന്നത്തുണ്ട്. ഒരിക്കൽ ഉദു എടുത്ത മനുഷ്യന് നിസ്കാരം കഴിഞ്ഞാൽ പിന്നൊരു നിസ്കാരത്തിന് വേണ്ടി ഉദുവിലെ പുതുക്കൽ പ്രത്യേകമായി സുന്നത്തുണ്ട്. അങ്ങനെ ഉദു എടുത്ത മനുഷ്യന് ദുനിയാവിൽ അല്ലാഹു പ്രത്യേകമായ സ്ഥാനമാനം നൽകുന്നുണ്ട്. ആഖിറത്തിലും വലിയ മഹത്വം അല്ലാഹു തആല നൽകുന്നുണ്ട്. സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, യാ റസൂലുള്ളാഹ്, ആഖിറത്തിൽ 124,000 അമ്പിയാക്കളുടെ അല്ലെങ്കിൽ 313 മുർസലുകളുടെ അനുയായികൾ ഇങ്ങനെ നിരന്ന് പരന്നു നിൽക്കുമ്പോ നിങ്ങളുടെ ഉമ്മത്തുകളെ എങ്ങനെയാണ് നബിയെ തിരിച്ചറിയുന്നത്? നബി തങ്ങളോട് ചോദിക്കുകയാണ്. മിക്സ് ആയിട്ട് നിൽക്കുന്നല്ലേ, എല്ലാരും ഓരോ സ്ഥലത്ത് ഇങ്ങനെ നിൽക്കാൻ പറ്റൂല. എല്ലാ ഉമ്മത്തുകളും അങ്ങ് മിക്സായിട്ട് കലർന്നു നിൽക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ ഉമ്മത്തിനെ തിരിച്ചറിയുന്നത് എങ്ങനെയാണ് എന്ന് ഹബീബായ റസൂലുള്ളാഹി തങ്ങളോട് സഹാബത്ത് ചോദിക്കുമ്പോ റസൂലുള്ളാഹി പറയുന്നു, എന്റെ ഉമ്മത്തിന്റെ മുഖങ്ങളും കൈകളും പ്രകാശിക്കുന്നു.
എന്റെ ഉമ്മത്തിന്റെ മുഖങ്ങൾക്കും കൈകൾക്കും ഒരു പ്രത്യേക പ്രകാശമുണ്ടാകുന്നു. അങ്ങനെ ഞാൻ മാത്രമല്ല, അവിടെ കൂടിയ മുഴുവൻ ആളുകളും ഇത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണെന്ന് തിരിച്ചറിയുന്നു. പ്രിയപ്പെട്ടവർ ആലോചിച്ചു നോക്കണം, നമുക്കൊരു പ്രത്യേക ഐഡന്റിറ്റി, വസ്ത്രമൊന്നും ഇല്ലല്ലോ. മഹ്ശറിൽ നിൽക്കുമ്പോ വസ്ത്രമില്ല, ടാഗില്ല, ബാഡ്ജ് ഇല്ല, ഐ ഡി കാർഡുകളില്ല, തിരിച്ചറിയാൻ പറ്റുന്ന ഒരു വസ്തുവുമില്ല. നഗ്നന്മാരായിട്ടാണ് അവിടെ ഒരുമിച്ചു കൂടുന്നത്, ചെരുപ്പില്ലാത്തവരായിട്ടാണ് ഒരുമിച്ചു കൂടുന്നത്. മനുഷ്യന് യാതൊരു വസ്ത്രവും അവിടെ ഇല്ല. ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, യാ റസൂലല്ലാഹ്, അത് ക്ഷേമല്ലേ, അത് ലജ്ജയല്ലേ നബിയെ, നഗ്നന്മാരായിട്ട് നിൽക്കുന്നത്, അത് മറ്റുള്ളവരെ കാണുമ്പോ പ്രയാസമല്ലേ? അല്ലാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ആയിഷ, ആ സമയത്ത് ഓരോ മനുഷ്യനും തന്റെ നഫ്സിനെ പറ്റിയല്ലാതെ മറ്റൊരുത്തന്റെ ഔറത്ത് കാണാൻ നടക്കുകയാണോ? സ്വന്തം കാര്യത്തെ സംബന്ധിച്ചുള്ള ചിന്തയും പേടിയുമല്ലാതെ ആരാണ് ഇവിടെ ഡ്രസ് ഇടാത്തത് എന്ന് നോക്കുന്ന മനോഭാവമല്ല. ഓരോരുത്തർക്കും നഫ്സി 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 നഫ്സിയ, എന്റെ ശരീരത്തിന് എന്തു സംഭവിക്കുമെന്ന് അമ്പിയാക്കളെ വരെ കരയുന്ന സമയമാണ്, അമ്പിയാക്കന്മാർ വരെ ദുഃഖിക്കുന്ന സമയമാണ്, അമ്പിയാക്കന്മാർ വരെ ഞങ്ങളിൽ വല്ല ഫോൾട്ടുകളും സംഭവിച്ചു പോയിട്ടുണ്ടോ എന്ന് പ്രയാസപ്പെടുന്ന സമയമാണ്. ആ സമയത്ത് ഒരാൾക്കും പിന്നൊരുത്തന്റെ ഔറത്ത് ചിന്തിക്കാനോ നോക്കാനോ സമയമുണ്ടാവുകയില്ല. ആ സമയത്താണ് റസൂലുള്ള പറയുന്നത്, എന്റെ ഉമ്മത്തുകളെ തിരിച്ചറിയാനുള്ള അലാമത്ത്, അവരുടെ കൈകളും മുഖങ്ങളും അങ്ങ് പ്രകാശിച്ചു കൊണ്ടിരിക്കും, നല്ല തിളക്കമുണ്ടാകും. എവിടെ കണ്ടാലും ഇത് ഉമ്മത്ത് മുഹമ്മദാണെന്ന് മനസ്സിലാക്കാനുള്ള ലക്ഷണമുണ്ടാകും. കൈ ഇങ്ങനെ തിളങ്ങുന്നുണ്ടാകും, മുഖം ഇങ്ങനെ തിളങ്ങുന്നുണ്ടാകും. നബി തങ്ങളോട് സ്വഹാബി ചോദിച്ചു, അതിന്റെ കാരണം എന്താണ് നബിയെ, എന്ത് ചെയ്തിട്ടാണ് ഇങ്ങനെ ഒരു തിളക്കം കിട്ടുന്നത്? അല്ലാഹു റസൂൽ പറഞ്ഞു, ബിവുദുഇഹിം, അവരുടെ ഉദൂ കൊണ്ടാണ്, അവർ ഉദൂ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം കൊണ്ടാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദിവസത്തിൽ 5 നേരം ഏതായാലും നമ്മൾ ഉദൂ ചെയ്യും. മഗ്രിബും ഇശായിന്റെ ഇടയിൽ ചെറിയ സമയമാണുള്ളത്, പലരും വിചാരിക്കും രണ്ടാമത് ഉദൂ എടുക്കാൻ പോണ്ട, 1.5 മണിക്കൂർ ആകുമ്പോഴേക്കും മഗ്രിബാവും ഇശാവും. എന്നാലും ഉദൂ ഉദുക്കൽ സുന്നത്തുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് ഉദൂ ചെയ്യൽ സുന്നത്താണ്. ഉദൂ മുറിയുന്ന കാര്യങ്ങളിൽ മദ്രസയിൽ പഠിച്ചെന്താണ്? ഉറക്കുകൊണ്ടോ മറ്റോ ബുദ്ധിയുടെ വകതിരിവ് നീങ്ങുക, ഉദൂ മുറിയുന്ന കാര്യമാണ് ഉറങ്ങൽ. ഉറങ്ങിയാ ഉദൂ പോകുന്നില്ലേ ഉദൂ മുറിയുന്ന കാര്യങ്ങളിൽ പറയുന്നത്? എന്നാൽ പോലും ഉറക്കത്തിന് വേണ്ടി ഉദൂ സുന്നത്തുണ്ട്. ഉറക്കമെന്ന് പറഞ്ഞാൽ അത് മരണത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഒരു പരിപാടിയാണ്. ഉദൂവോടുകൂടി മരിക്കുക എന്നത് ഒരു മനുഷ്യന്റെ ഏറ്റവും ഹൈറായ ഒരു അവസ്ഥയാണ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മരിക്കുന്ന സമയം ഉദൂ ഉണ്ടാവുക. സഹോദരന്മാരെ, ഉറക്കത്തിൽ മരണപ്പെട്ടു പോയാൽ ഉറങ്ങിയ മനുഷ്യൻ പിന്നീട് എഴുന്നേറ്റില്ലെങ്കിലോ? മരണം എന്ന് പറയുന്നതിന്റെ സഹോദരനാണ് ഉറക്കം. അതുകൊണ്ട് ഉറങ്ങുമ്പോൾ നല്ല പ്രിപ്പറേഷൻ വേണം, ഉറങ്ങുമ്പോൾ നല്ല സിദ്ധത വേണം, നല്ല ഒരുങ്ങിയിട്ട് ഉറങ്ങണം. വാട്സപ്പ് നോക്കി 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 വീഡിയോ നോക്കിയിട്ട് അങ്ങനെ ഉറങ്ങിപ്പോലല്ല, മെസ്സേജുകൾ ചാറ്റ് ചെയ്ത് ചെയ്ത് ഉറങ്ങിപ്പോലല്ല, ടെലിവിഷൻ സീരിയൽ നോക്കി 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 ഉറങ്ങിപ്പോലല്ല, കാണാൻ പാടില്ലാത്ത കാഴ്ചകളും ദൃശ്യങ്ങളും കണ്ടുകൊണ്ടങ്ങ് ഉറങ്ങിപ്പോലല്ല. ഉറക്കത്തിന് പ്രത്യേകമായ ഒരുക്കങ്ങൾ വേണം. ഉറക്കം എന്ന് പറയുന്നത് മരണത്തിന്റെ സഹോദരനാണ്. ഞാൻ ഇങ്ങനെ ഉറങ്ങിപ്പോയാൽ നാളെ രാവിലെ ഞാൻ എഴുന്നേൽക്കുമെന്നുള്ള ഒരു വിശ്വാസവും നമുക്കില്ല. അതുകൊണ്ട് സഹോദരന്മാരെ, ഉറങ്ങുമ്പോൾ ഉദൂ ചെയ്തുകൊണ്ട് വലതുഭാഗത്തേക്ക് ചരിഞ്ഞിട്ട് ഖിബ്ലയിലേക്ക് തിരിഞ്ഞു ഉറങ്ങിയാൽ അവന്റെ റൂഹ് റബ്ബിന്റെ മുമ്പിൽ സുജൂദിൽ വീഴുമെന്ന് ഷഫീഉനാ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഭാര്യയുമായി ബന്ധപ്പെടുന്ന സമയത്തിൽ പോലും ഉദൂ വേണം. ഭാര്യയെ തൊട്ടാ ഷാഫി മദബി ഉദൂ പോവും. അതേ സമയത്ത് ആ ഉദൂ പോവുകയില്ല എന്ന് ഫുഖഹാക്കൾ പറയുന്നു. നിസ്കരിക്കാൻ പറ്റൂല ഉദൂ കൊണ്ട്, വേറെ ഒന്നും തവാഫ് ചെയ്യാൻ പറ്റൂല, ഖുർആൻ തൊടാൻ പറ്റൂല. പക്ഷേ ഭാര്യയുമായി ഒരുത്തൻ സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ ചെയ്ത ഉദൂ അവൻ അല്ലാഹു ബർക്കത്ത് എന്ന നിലക്ക് അത് അങ്ങനെ തന്നെ ഇവിടെ ബാക്കിയാക്കും.
മുഴുവൻ സ്ഥലങ്ങളിലും ഉദു എടുക്കുക എന്നുള്ളത് വളരെ ശക്തമായ സുന്നത്താണെന്ന് ഷഫീഉന റസൂലുള്ളാഹി ഖബറിന്റെ അദാബിൽ നിന്ന് മനുഷ്യനെ രക്ഷപ്പെടുത്താൻ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ഉദു എന്ന് പറയുന്ന കാര്യം അല്ലാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നാളെ മുതൽക്ക് തന്നെ നമ്മൾ ദാഇമുൽ ഉദു ആയി നിൽക്കണം. അതിനെല്ലാവരും ശ്രമിക്കും. ഉദു എപ്പോ മുറിഞ്ഞു അപ്പോ പോയിട്ട് ഉദു എടുക്കണം. ഏത് സമയത്ത് ഉദു മുറിഞ്ഞു, നമുക്ക് വെള്ളത്തിന്റെ സൗകര്യമുണ്ട്. ഏത് നാട്ടിലേക്ക് യാത്ര പോകുമ്പോഴും റോഡ് സൈഡിൽ പള്ളികളുണ്ട്, പള്ളിന്റെ സൈഡുകളിൽ ഹൗദുകളുണ്ട്. ഉദു എടുക്കാൻ നമുക്ക് യാതൊരു പ്രയാസവുമില്ല. അതുകൊണ്ട് ജീവിതത്തിന്റെ മുഴുവൻ സമയങ്ങളിൽ നമുക്ക് ഉദു ഉണ്ടാവുക എന്നുള്ളത്, നാം എപ്പോഴും ശുദ്ധി ഉണ്ടാവുക എന്നുള്ളത് അല്ലാഹുവിന് ഏറ്റവും അധികം ഇഷ്ടമുള്ള കാര്യമാണ്. ഇന്നല്ലാഹ യുഹിബ്ബു തവ്വാബീന വ യുഹിബ്ബുൽ മുത്തതഹിരീൻ. അല്ലാഹുവിന്റെ തൗബ ചെയ്യുന്നവരെ ഇഷ്ടമാണ്. തൗബ ആന്തരികമായ ശുദ്ധിയാണ്, തൗബ കൽബിന്റെ ശുദ്ധിയാണ്, തൗബ കൽബിന്റെ ശുചിത്വമാണ് തൗബ. വ യുഹിബ്ബുൽ മുത്തതഹിരീൻ, ദേഹത്തിന്റെ ശുദ്ധിയും അല്ലാഹു തആലക്ക് ഏറ്റവും അധികം ഇഷ്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തുടരുന്നു, റഅയ്തുൽ ബാരിഹത റജുലൻ, ഇന്നലെ ഞാൻ ഒരു മനുഷ്യനെ കണ്ടു. എന്താണ് ആ മനുഷ്യന്റെ അവസ്ഥ? ഖദിഹ്ത വശതുഹു ശയാത്തീൻ, ഷൈത്താൻ അവരെ പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവന്റെ നാല് ഭാഗത്തും ഷെയ്ത്താനങ്ങ് അവനെ പൊതിഞ്ഞുകൊണ്ടിരിക്കുകയാൽ, ഷെയ്ത്താനിന്റെ ഉപദ്രവം അവൻ ഏറ്റുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് എന്താണ് അവനെ രക്ഷപ്പെടുത്താൻ വരുന്നത് എന്ന് ഞാൻ അങ്ങ് നോക്കിയപ്പോ നബി തങ്ങൾ പറയുന്നു, ഫജാഹു ദിക്റുല്ലാഹി അസ്സ വജല്ല ഫതറദ ഷൈത്താന അൻഹു, അവൻ അല്ലാഹു തആലക്ക് വേണ്ടി ചൊല്ലിയ ദിക്റുകൾ അവന്റെ അടുത്തേക്ക് വരുന്നു. സഹോദരന്മാരെ, നമ്മൾ ഇവിടെ ഒരുമിച്ച് കൂടെ ദിക്റ് ചെല്ലാൻ വേണ്ടിയാണ്. ഞാൻ ആദ്യമായി ഓതിയ ആയത്തിൽ വല ദിക്റുല്ലാഹി അക്ബറു, അല്ലാഹുവിന്റെ ദിക്റ് വളരെ വലുതാണെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഈ ലോകത്തുള്ള ഏറ്റവും വലിയ സംഗതി വല ദിക്റുല്ലാഹി അക്ബർ, അല്ലാഹുവിന്റെ ദിക്റാണ് ഏറ്റവും വലുത്. സഹോദരങ്ങളെ, നമ്മളിവിടെ വന്നിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുന്നു അല്ലാഹുവിന്റെ ദിക്റാൻ, ഇനിവിടെ തുടങ്ങാൻ പോകുന്നതും അല്ലാഹുവിന്റെ ദിക്റാൻ. വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാ പിന്നെ ഏ മനുഷ്യന് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ദിക്റ്, അത് അല്ലാഹുവിന്റെ ഹബീബിന്റെ പേരിലുള്ള സ്വലാത്താണ്. ഞാൻ സ്വലാത്തിന്റെ മഹത്വം ഇവിടെ പറയണമെന്നില്ല. എല്ലാ മാസവും അത് ചൊല്ലുകയും കൂടുകയും അറിയുകയും ചെയ്യുന്നവരാണ് നമ്മൾ. ഒരു കാര്യം കൂടി ഞാൻ ഉണർത്തുന്നു, നിങ്ങൾക്കറിയുന്ന കാര്യമാണ്, ലോകത്ത് അല്ലാഹു തആല ഒരിക്കലും തള്ളാത്തൊരു ഇബാദത്ത്, ഒരിക്കലും അല്ലാഹു റദ്ദ് ചെയ്യാത്ത ഇബാദത്ത്, ഒരു നിലക്കും അല്ലാഹു സ്വീകരിക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് റിജക്ട് ചെയ്യാത്ത ഒരേ ഒരു ഇബാദത്ത് ലോകത്ത്, അതേതാണെന്നറിയുമോ? സയ്യിദുനാ നബി തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. ഖുർആൻ ഓതുന്ന ആളുടെ ഖുർആൻ അല്ലാഹു സ്വീകരിക്കണമെന്നില്ല. റബ്ബ ഖാരിഇൻ യൽഅനുഹുൽ ഖുർആനു, ഖുർആൻ ഓതുന്ന എത്രയോ ആളുകളെ ഖുർആൻ ശപിച്ചുകൊണ്ടിരിക്കുന്നു. ഖുർആനിന്റെ അക്ഷരങ്ങൾ, അതിന്റെ മദ്ദുകൾ, അതിന്റെ ശദ്ദുകൾ, അതിന്റെ മഖ്റജുകൾ, അതിന്റെ ഹിസ്ബുകൾ, അതിന്റെ തജ്വീദുകൾ, വിശുദ്ധ ഖുർആനിന്റെ പാരായണ ശാസ്ത്രങ്ങളൊക്കെ അറിഞ്ഞിട്ടല്ലാതെ ഖുർആൻ ഒരാള് ഓതിയാൽ അവന്റെ ഖുർആൻ അല്ലാ സ്വീകരിക്കൂല. കാരണം അറബി ഭാഷ ലോകത്ത് അത്ഭുതകരമായൊരു ഭാഷയാണ്, എഴുതിയത് പോലെ വായിക്കേണ്ട ഭാഷയാണ്, മറ്റൊരു ഭാഷകളിലുമില്ലാത്ത ഉച്ചാരണ ശൈലിയുള്ള ഭാഷയാണ്. തുഖരിബുൽ ഖസാബി ലഫുൽ ഇൻ മുജസി വതബ്സുതുൽ ബദലാ ബിവഅദിൻ മുൻജസി, ചെറിയ ചെറിയ അക്ഷരങ്ങളെ കൊണ്ട് വലിയ വലിയ ആശയങ്ങൾ കിട്ടുന്ന അത്ഭുതകരമായ ഭാഷയാണ് അറബി. അല്ലാഹു ഇഷ്ടപ്പെട്ട ഭാഷയാണ് അറബി. നബി തങ്ങളുടെ മദർടങ്ങാണ് അറബി. വിശുദ്ധ ഖുർആൻ ഇറങ്ങിയ ഭാഷയാണ് അറബി. ഖബറിൽ വെച്ച് മനുഷ്യരോട് അല്ലാഹു ചോദ്യം ചോദിക്കുന്ന ഭാഷയാണ് അറബി. സ്വർഗത്തിൽ മനുഷ്യർ പരസ്പരം സലാസമാലോചന നടത്തുന്ന ഭാഷയാണ് അറബി. അതുകൊണ്ട് തന്നെ അറബിക്ക് വലിയ മഹത്വങ്ങളുണ്ട്. ആ അറബി പഠിക്കൽ അത്യാവശ്യമാണ്. അത് പഠിക്കാതെ ഉച്ചാരണ ശൈലികൾ അറിയാതെ ഓതുന്ന ഖുർആനുകൾക്ക് അല്ലാഹു കൂലി തരുന്നില്ലെന്ന് മാത്രമല്ല, റബ്ബ ഖാരിഇൻ യൽഅനുഹുൽ ഖുർആൻ, എത്രയോ ഖുർആൻ ഓതുകാരുണ്ട്,
അവരെ ഖുർആൻ ശപിച്ചുകൊണ്ടിരിക്കുന്നു. അക്ഷരൊന്നും ശുദ്ധിയില്ല, ഹംസ ഉച്ചരിക്കാൻ അറിയുന്നില്ല, ഖാഫും അതേപോലെ തന്നെ ഹും ശരിക്കും ഉച്ചരിക്കാൻ സാധിക്കുന്നില്ല. വിശുദ്ധ ഖുർആൻ ഓതാൻ അറിയാത്തതിന്റെ പേരിൽ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ ഓതി പഠിക്കാൻ സൗകര്യങ്ങളുണ്ട്, ഖുർആൻ ഓതിത്തരുന്ന പെന്നുകളുണ്ട്, ഖുർആൻ റിസൈറ്റിംഗ് പഠിപ്പിക്കുന്ന സോഫ്റ്റ്വെയറുകളുണ്ട്, ഏത് ഖാരിന്റെ ഓത്തുകളും കിട്ടുന്ന തരത്തിലുള്ള ഏറ്റവും ആധുനികമായ പഠിക്കാൻ പറ്റുന്ന സൗകര്യങ്ങളുണ്ട്. അതൊന്നും പഠിച്ചില്ല, ശ്രദ്ധിച്ചില്ല. അങ്ങനെ ഖുർആൻ ഇങ്ങനെ ഓതുന്ന സമയത്ത് തെറ്റുകൾ സംഭവിച്ചാൽ ഖുർആനോനെ ശപിക്കും. അല്ലാഹു നമ്മളെ കാത്തി രക്ഷിക്കട്ടെ. ഖുർആനവിന് എതിരായിട്ട് സാക്ഷി നിൽക്കും. അതാണ് നമ്മൾ റമദാൻ മാസത്തിൽ ദുആ ചെയ്യുന്നത്, അല്ലാഹുമ്മ ജഅലി ശഹറ റമദാന വൽ ഖുർആന ഷാഹിദൈനി ലനാ, ഞങ്ങൾക്ക് ഇത് രണ്ടും ഗുണമായി ഫേവറായിട്ട് സാക്ഷി പറയണം. ആഖിറത്തിൽ ഞങ്ങൾക്ക് എതിരായിട്ട് അവകൾ സാക്ഷി പറയാൻ പാടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഖുർആൻ ഓതിയാൽ അത് 100% അല്ല സ്വീകരിക്കുന്നുള്ള ഗ്യാരണ്ടിയില്ല. ഖുർആൻ ഓതിയാൽ 100% അതിന്റെ കൂലി കിട്ടും എന്നുള്ള ഗ്യാരണ്ടിയില്ല. അതേസമയം ഒരു നിലക്കും ഇഖ്തിലാഫില്ലാത്ത, ഒരു നിലക്കും സംശയമില്ലാത്ത, ഒരു നിലക്കും യാതൊരു വിധത്തിലും ഡൗട്ട് ഇല്ലാത്ത, അല്ലാഹു 100% സ്വീകരിക്കുന്ന ഒരേ ഒരു ഇബാദത്ത്, അദിമി സ്വലാത്ത അലൻ നബി മുഹമ്മദി ഫഖബൂലുഹാ ഹത്മം ബിഗൈരി തറദ്ദുദി അഅമാലുനാ ബൈനൽ ഖബൂലി വറദ്ദിഹാ ഇല്ലാ സ്വലാത്ത അലൻ നബി മുഹമ്മദി. അതിൽ യാതൊരു സംശയമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മനുഷ്യൻ പോയിട്ട് അല്ലാഹുവോട് വരച്ചോനെ, നിന്റെ നബിന്റെ പേരിൽ നീ കരുണകൾ വർഷിക്കണം, നീ റഹ്മത്ത് ചെയ്യണം, നീ റഹ്മത്ത് ചെയ്യണം എന്ന് പറയുമ്പോ അല്ലാഹുവിനോട് ഇല്ല എനിക്കത് ചെയ്യാൻ പറ്റൂല എന്ന് പറയാൻ സാധ്യമല്ല. കാരണം അല്ലാഹുവും റസൂലും ആ നിലക്കുള്ള ബന്ധമാണ്. ഒരു ജാഹിലായ മനുഷ്യൻ, തെമ്മാടിയായ മനുഷ്യൻ, ഒരു ജനാബത്തുകാരനായ മനുഷ്യനാണെങ്കിൽ പോലും നബി തങ്ങളുടെ മേൽ സലാത്ത് ചൊല്ലി അല്ലാഹു അപ്പൊ സ്വീകരിക്കും. ലോകത്ത് അഭിപ്രായ വ്യത്യാസമില്ലാതെ സ്വീകരിക്കപ്പെടുന്ന ഒരു അമൽ ഇല്ല സ്വലാത്ത അലൻ നബി മുഹമ്മദി. അത് മുഹമ്മദുർ റസൂലുള്ളാഹിയുടെ പേരിലെ സ്വലാത്ത് മാത്രമാണ്. അവ ദിക്റിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ള ദിക്റാണ് സ്വലാത്ത്. അതും അല്ലാഹു തആലയുടെ, അല്ലാഹുവിന്റെ ദിക്റാണ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളുടെ സ്വലാത്ത് എന്ന് പറയുന്നത്. അതും അല്ലാഹു തആല ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ദിക്റാണ്. ഒരുപാട് മഹത്വങ്ങളുള്ള സംഗതിയാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് നാട്ടിന്റെ നാനാഭാഗത്തിൽ നിന്നും നിങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞാനത് കൂടുതൽ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഇങ്ങനെ ഷെയ്ത്താനെ തൊട്ട് തടയാൻ, ഷെയ്ത്താനിന്റെ ഉപദ്രവങ്ങളെ മാറ്റിവെക്കാൻ നമുക്ക് അല്ലാഹു തആല തന്നിട്ടുള്ള ഏറ്റവും ശക്തമായ ഒരു കവചമാണ്, ഒരു കവറാണ് അള്ളാഹുവിന്റെ ദിക്റുകൾ എന്നുള്ളത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വല ദിക്റുല്ലാഹി അക്ബർ, അത് ഏറ്റവും വലുതാണ്, അതിനേക്കാൾ മഹത്വമുള്ള കാര്യമൊന്നുമില്ല എന്ന് സയ്യിദുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നിങ്ങൾ ആലോചിക്കണം, ദിക്റ് കൊണ്ട് നിരവധി അത്ഭുതകരമായ ഫലങ്ങൾ നമുക്ക് എത്തിക്കാൻ സാധിക്കും. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുന്ന ദിക്റ് നമുക്കറിയാമല്ലോ. നമ്മുടെ മജ്‌ലിസുകളിൽ നമ്മൾ ആദ്യമായിട്ട് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് ചൊല്ലിക്കൊണ്ടാണ് തുടങ്ങുന്നത്. ആ ദിക്റ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം 100 or 70 പ്രാവശ്യം പറഞ്ഞതായിട്ട് ഹദീസിൽ കാണാം. നബി തങ്ങൾ തെറ്റ് ചെയ്യോ? റസൂലുള്ളാഹി തങ്ങൾ തെറ്റ് ചെയ്യാൻ പാടുണ്ടോ? ഒരു തെറ്റും നബി തങ്ങളിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ല. തെറ്റ് ചെയ്യുക എന്നൊരു അമ്പിയാക്കൾക്ക് ഹറാം എന്ന് മാത്രമല്ല, മുസ്തഹിലാണ്, അത് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. തെറ്റിന്റെ ഒരു സോഫ്റ്റ്വെയറും അമ്പിയാക്കൾ അല്ലാഹു തആല ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതിനവർക്ക് സാധിക്കുകയില്ല. അങ്ങനെയുള്ള റസൂലുള്ളാഹി തങ്ങൾ, എന്റെ പാപം പൊറുക്കണേ, എന്റെ ദോഷം മറക്കണേ എന്നർത്ഥമുള്ള അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന ദിക്റ് മിഅത മറ, 100 പ്രാവശ്യം, സബഈന മറ, 70 പ്രാവശ്യം ഞാൻ ഇസ്തിഗ്ഫാർ ചെയ്യുമെന്ന് റസൂലുള്ളാഹി പറഞ്ഞത് ദോഷം പൊറുക്കാൻ വേണ്ടിയല്ല, പിന്നെന്തിനു വേണ്ടിയാണ്? ആ ദിക്റിന്റെ കൂലി കിട്ടാൻ വേണ്ടിയാണ്. ദിക്റുകളിൽ വളരെ മഹത്വമുള്ള ദിക്റാണത്. ലോകത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് പരിഹാരമായ ദിക്റാണ്. മഴയില്ലാത്ത സമയങ്ങളിൽ അസ്തഗ്ഫിറുല്ലാഹുൽ അലീം എന്ന് എല്ലാവരും കൂട്ടത്തോടെ ചൊല്ലിയാൽ മഴ കിട്ടാൻ പറ്റുന്ന ദിക്റാണ്. രോഗങ്ങളുണ്ടായ ആളുകൾക്ക് രോഗം മാറാനുള്ള ദിക്റാണ്. കുട്ടികളില്ലാത്തവർക്ക് കുട്ടികളെ കിട്ടാനുള്ള ദിക്റാണ്. ഫലങ്ങളും അതേപോലെ തന്നെ കൃഷികളൊക്കെ നാശമായിട്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ആ കൃഷികളിലും കച്ചവടങ്ങളിലും ബർക്കത്ത് കിട്ടാനുള്ള ദിക്റാണ്.
ഇങ്ങനെ നിരവധി മഹത്വങ്ങളുള്ള ദിക്റാണ് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ നമ്മുടെ മജ്ലിസിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഹുസൈനി ഉസ്താദറ ഭാഷണ മുന്തുവരിത്തത് അതിനിടയില്ല അത്യന്ത ക്രിയാശീല രാജകീയ നായകരു ദണിവരിയത നേതാരു ആകിരുവ അഷ്റഫ് മേയർ മാജി മേയർ അവരു ആദ്രു അഷ്റഫ് മേയർ അಂತ ಹೇಳಿ ಎಲ್ಲರೂ ಕರೀತಾ ಇದ್ದಾರೆ ಅವರು ಇವತ್ತು ನಮ್ಮ ಈ ವೇದಿಕೆಗೆ ಬಂದಿದ್ದಾರೆ ತಂಗ ಉಸ್ತಾದರವರೊಂದಿಗೆ ಆಶೀರ್ವಾದ ಪಡೆಯಲಿಕ್ಕಾಗಿ ದುವಾ ಮಾಡಿಸಲಿಕ್ಕಾಗಿ ಅಲ್ಲಾಹು ಸುಬ್ಹಾನಹು ತಆಲ ಅವರಿಗೆ ಇನ್ನಷ್ಟು ಉನ್ನತಿಯನ್ನ ನೀಡಲಿ ಅಂತ ಹೇಳಿ ಪ್ರಾರ್ಥಿಸುತ್ತಾ ಅವರನ್ನ ಆತ್ಮೀಯವಾಗಿ ಸ್ವಾಗತಿಸ್ತಾ ಇದ್ದೇನೆ. ಅವರು ಅತ್ಯಂತ ತುರ್ತು ಕಾರ್ಯಕ್ರಮ ಇರುವುದರಿಂದ ಇಲ್ಲಿಂದ ಹೋಗ್ತಾ ಇದ್ದಾರೆ. ಅವರಿಗೆ ತಂಗ ಉಸ್ತಾದರವರು ಶಾಲು ಹೊದಿಸಿ ಸನ್ಮಾನ ಮಾಡಲಿಕ್ಕಿದ್ದಾರೆ. ಅಶ್ರಫ್ ಮೇಯರ್ ಅವರನ್ನು ತಂಗ ಉಸ್ತಾದರವರನ್ನು ಗೌರವಾದರದಿಂದ ಆಹ್ವಾನಿಸ್ತಾ ಇದ್ದೇನೆ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ധന്യവാദങ്ങളും. ഭാഷണവന്ന മുന്തോരിസക്കായി സൈനി ഉസ്താദ് അവരെന്ന ആദരദിന്ദ ആഹ്വാനിസ്തായി. സഹോദരന്മാരെ, ബഹുമാനപ്പെട്ട തങ്ങൾ അവർ എത്തിയിട്ടുണ്ട്. ഞാൻ കൂടുതൽ നീട്ടിപ്പറയാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ പ്രിയപ്പെട്ട മേയർ അഷ്റഫ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുണ്ട്. സമീപകാലത്തല്ലേ നമ്മ സമാജക്കെതിരായ എല്ലാ സവാലുകള സംഘർഷത സന്ദർഭങ്ങളിലും കൂടെ ഒബ്ബ മുൻചൂണി ഹോരാട്ടക്കാരനാക്കി നിന്നു സമുദായക്കാക്കി ധ്വനിയെത്തിയതൊബ്ബ നായക മേയർ അഷ്റഫ് മാജി മേയർ അഷ്റഫ് റോറു അവരിക്ക് അള്ളാഹു ശക്തി കൊടുലി, ദീർഘായുഷ വന്ന് കൊടുലി. ഇന്നഷ്ടു സമുദായത പരവാദ ഹോരാട്ടകളല്ലേ മുൻചൂണി നിന്നു ഹോരാടുവന്ത എല്ലാ രീതിയ ശക്തിയെന്ന് സാമർഥ്യമെന്ന് അള്ളാഹു അവർക്ക് നീടിയ ഈ സന്ദർഭത്തിൽ ഇൻഷാല്ലാ